ഈശോപനിഷത്ത് ഉപനിഷത്താണ്. അപ്പൊ നമുക്ക് എത്ര ഉപനിഷത്ത് ഉണ്ടെന്ന് അറിയോ? 18 വേദങ്ങളാണ്. 18 ഉപനിഷത്തുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ജപമാലയിൽ 108 മുത്തുകൾ ഉണ്ട് എന്ന് പറയുന്ന ഒരു കാരണമാണ്. 108 എന്തുകൊണ്ടാ 108 മുത്തുകൾ ഉള്ളത്? ഒരു കാരണം 108 ഉപനിഷത്ത്. അപ്പം ഓരോ മുത്തില് ജപിക്കുമ്പോഴും ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ ഹരേ, ഓരോ മുത്തില് ജപിക്കുമ്പോഴും നമുക്ക് ഓരോ ഉപനിഷത്ത് വായിച്ചതിന്റെ ഗുണം കിട്ടും. അത്രയ്ക്കും എന്താ പറയാ ഫലമാണ് ഹരേകൃഷ്ണ മഹാമന്ത്രത്തിന്. അപ്പൊ ഈശോപനിഷത്ത് ഉപനിഷത്തില് ല്ല നമുക്ക് അത് സാരാംശം അങ്ങനെയാണ് പ്രഭുപാദ് തന്നതാണ് നമുക്ക്. ഓക്കെ, അതില് ഈശോപനിഷത്തില്. അപ്പൊ നമുക്ക് ഈശോപനിഷത്തിന്റെ ആദ്യത്തെ 2 ശ്ലോകമാണ് നിങ്ങൾ പഠിക്കേണ്ടത്, കാണാപ്പാഠം പഠിക്കേണ്ടത്. അതായത് ഓം പൂർണ്ണമദ പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അതൊന്നാമത് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കേണ്ടത് ഏതാ? ഇത് ഈശാവാസം ഇതം സർവം യത്കിഞ്ചാ ജഗത്യാം ജഗത് തേന തക്തേന ഭുഞ്ചിതാമാകൃത കശ്യസ്വിദ്ധനം. ഓക്കെ, ഈ 2 ശ്ലോകങ്ങളാണ് നമ്മൾ ഈശോപനിഷത്തിൽ പഠിക്കേണ്ട 2 ശ്ലോകങ്ങൾ. അപ്പൊ അത് രണ്ടും നിങ്ങൾ പഠിച്ചു വെക്കണം ഓൾറെഡി. പിന്നെ ഈ 2 ശ്ലോകങ്ങൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ആർക്കെങ്കിലും അറിയോ? പൂർണ്ണമദ പൂർണ്ണമിതം. അറിയാം. ഹരേ കൃഷ്ണ. ഒരെണ്ണറിയാം. ശ്ലോകം മാത്രം അറിയാം മാതാജി. അല്ല, അറിയുന്ന ശ്ലോകം ചൊല്ലിക്കോളൂ. ഏതാ അറിയാം? പൂർണ്ണമദ പൂർണ്ണമിദ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓക്കെ, അപ്പൊ ആ ശ്ലോകം എല്ലാവർക്കും അറിയാം അല്ലെ? അതിന്റെ അർത്ഥം അറിയോ? ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാൻ പൂർണ്ണനാണ്. അദ്ദേഹത്തിന് ഉത്ഭവിക്കുന്ന പ്രതിഭാസിക പ്രാപഞ്ചവും അതുപോലെ മറ്റുള്ളവരും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്നതും പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടായതിനു ശേഷവും ഭഗവാൻ പൂർണ്ണമായി നിലകൊള്ളുന്നു. അതാണ് ഭഗവാന്റെ ശക്തി. അതായത് ഭഗവാൻ പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്നതും പൂർണ്ണമാണ്. പക്ഷെ ഭഗവാനിൽ നിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ ഭഗവാൻ പൂർണ്ണമാണ്. ഏതെങ്കിലും ഉദാഹരണം ആർക്കെങ്കിലും അറിയോ? ഉദാഹരണം എന്താ? എങ്ങനെയാ അതെന്താ ആ പൂർണ്ണത പറയാനുള്ള ഉദാഹരണം? അത് പറയാൻ ഇപ്പൊ ഒരമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നു അല്ലെ? അമ്മ പൂർണ്ണമായ ഒരു യൂണിറ്റ് ആണ്. അതായത് അമ്മക്കും എല്ലാ അവയവങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. അമ്മ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു, ആരോഗ്യമായിട്ട് നിൽക്കുന്നു. അപ്പൊ അമ്മയിൽ നിന്ന് കുഞ്ഞുണ്ടാവുന്നു. ആ കുഞ്ഞും എന്താ പറയാ പുക്കിൾക്കുടി മുറിച്ചതിന് ശേഷം ആ കുഞ്ഞും വേറെ തന്നെ ഒരു ഇൻഡിവിജ്വൽ ആണ് അല്ലെ? ആ കുഞ്ഞും ഒരു വേറെ തന്നെ ഒരു വ്യക്തിത്വമാണ്. അപ്പൊ അതൊരു ഉദാഹരണമാണ് കേട്ടോ. പൂർണ്ണം പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കത് ഓക്കെ. അപ്പൊ നമുക്കത് അതിന്റെ നോക്കാം. ആദ്യത്തെ 2 ശ്ലോകങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതാണ്. അതിന്റെ ഓക്കെ. അപ്പം ഭക്തിശാസ്ത്രയിലെ ഈശോപനിഷത്ത് നമുക്ക് നോക്കാം. ആദ്യത്തെ പാഠം അപ്പൊ 6 സെഷൻ കൊണ്ട് തീർക്കാൻ പറ്റും. ആദ്യത്തേല് നമ്മൾ ആമുഖം നോക്കും, പിന്നെ പാഠം 2 പ്രാർത്ഥന,
മൂന്ന് മന്ത്രങ്ങളും 1 മുതൽ 3 വരെയുള്ള നോക്കും. പിന്നെ 4 മുതൽ 8 വരെ, 9 മുതൽ 14, പിന്നെ 15, 16, 17, 18. അതിലൊക്കെ ചെറിയ ചെറിയ ശ്ലോകങ്ങളാണ്. അതൊക്കെ വേഗം തീർക്കാം. ആദ്യത്തെ 2 ശ്ലോകമാണ് പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. അതുകൊണ്ട് വേഗം നമുക്ക് 6 ക്ലാസ് എന്ന് പറയുമ്പം ഇന്നിപ്പം വ്യാഴം, അപ്പോ 13 അല്ല 14, 15 ആകുമ്പോഴേക്കും 2, 21, 22. ഈ മാസം അവസാനം ആകുമ്പോഴേക്കും നമുക്ക് തീർക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട, എന്തായാലും സർട്ടിഫിക്കറ്റ് അപ്പോഴേക്കും ഓൾറെഡി റെഡിയാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, സർട്ടിഫിക്കറ്റ്സ്. കാരണം നമുക്കിപ്പോ ഏകദേശം അറിയാം ആരൊക്കെ ക്വാളിഫൈഡ് ആണ്, ആരൊക്കെ ക്വാളിഫൈഡ് അല്ല. പാസിംഗ് മാർക്കും അറ്റൻഡൻസും ഒക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു ലാസ്റ്റ് മോഡ്യൂളിന്റെ കൂടെ നോക്കണ്ടോ. അതുപോലെ അനിൽ പ്രഭുയുടെ മാർക്സ് മോഡ്യൂൾ 1 കിട്ടി. സോറി, സജീവ് പ്രഭു അമ്മിണി മാതാജിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തല്ലോ അല്ലെ, മോഡ്യൂൾ 1. അങ്ങനെ വേറെ ആരെങ്കിലും ഉണ്ടോ മോഡ്യൂൾ 1 ഇവിടെ ചെയ്യാണ്ട്? മാതാജിയുടെ ഉണ്ട്. ഞാൻ അനിലാണ്. അനിൽ പ്രഭുവിന്റെ ഹരേ ഉണ്ടോ? കൃഷ്ണ. അതെ പക്ഷെ അതെ. എനിക്ക് സജീവ് പ്രഭുവിന്റെ മാത്രമേ മാർക്സ് കിട്ടിയുള്ളൂ. ഹരേ കൃഷ്ണ. ആ, ഞാൻ അമ്മണി. 1 ഉം 2 അമ്മണി മാതാജിയുടെ അടുത്ത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അമ്മണി മാതാജിയുടെ രണ്ടുപേരും. അതെല്ലാം കൂടെ ഉണ്ട്. അപ്പൊ മാതാജിയുടെ ചോദിക്കട്ടെ. അപ്പം ആരൊക്കെയാണ്? അനിൽ പ്രഭു, ഗീത മാതാജി, ശ്രീജ മാതാജിയാണോ? അതെ, ഞാനുണ്ട് മാതാജി. ഓക്കെ, അത് നോക്കട്ടെ. അപ്പൊ മാതാജി എനിക്ക് സജീവ് പ്രഭുവിന്റെ അയച്ചുള്ളൂ, നോക്കാം. ഓക്കെ, അപ്പം എല്ലാവരുടെ ഈശോപരിഷത്ത് ബുക്ക് വേണം കേട്ടോ. ബുക്ക് ഇല്ലാണ്ട് ആരും എന്താ പറയാ പഠിക്കാൻ പറ്റില്ല. ഡേറ്റാബേസിലൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മളത് കറക്റ്റ് ആയിട്ട് അത് കേൾക്കണം. അപ്പൊ നമുക്ക് ഒരുപാട് പ്രമാണങ്ങളുണ്ട്. പ്രത്യക്ഷ പ്രമാണം, അനുമാനം, ശബ്ദപ്രമാണം. ശബ്ദപ്രമാണം എന്ന് പറഞ്ഞാൽ ആധികാരികളിൽ നിന്നും കേൾക്കുന്നത്. ഈ പ്രമാണത്തിന് ഉദാഹരണം എന്താ? ഏതാണ് ശബ്ദത്തിലൂടെ നമ്മൾ കേട്ടിട്ട് വിശ്വസിക്കേണ്ടത്? വേദങ്ങളാണോ മാതാജി? വേദങ്ങള്. അതുകൊണ്ട് ആ വേദങ്ങളെ എന്താ വിളിക്കുക? ഗുരുപരമ്പരയിൽ കൂടെ വരുന്ന സന്ദേശങ്ങളെല്ലാം. അതെ, ആ വേദങ്ങളും ഗുരുപരമ്പരയിൽ വരുന്നതിനെ അതിന് ശബ്ദം കൊണ്ട് കേൾക്കുന്നത് കൊണ്ട് അതിനെന്താ വിളിക്കുക? ശ്രുതി പ്രമാണം. ശ്രുതി, സ്മൃതി, പുരാണം, പഞ്ചരാത്രി വിധിമിന, ഏകാധിക ഭക്തി, ഉത്പൈദേവ കൽപ്പതേ. സോ ശ്രുതി എന്നാ അതിന് പറയാം, ശബ്ദം കൊണ്ട് കേൾക്കുന്നത്. നമുക്കത് ഇപ്പൊ ആരെങ്കിലും തെളിവ് വേണം ശാസ്ത്രത്തിന് എന്ന് പറഞ്ഞാൽ അത് ശ്രുതി പ്രമാണാണ്, ശ്രുതിയാണത്, കേൾക്കുവാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെ. ഇപ്പം അതാണ് ശ്രുതി പ്രമാണം എന്ന് പറയുന്നത്. പിന്നീടുള്ളത് പ്രത്യക്ഷ പ്രമാണം. നേരിട്ട് നമുക്ക് കാണാൻ പറ്റും. നേരിട്ട് ഇത് സംഭവിച്ചു എന്നുള്ളത് നേരിട്ടുള്ള പ്രത്യക്ഷ പ്രമാണം. അനുമാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം എന്ന്. ഇപ്പൊ തീസിസും റിസർച്ച് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അനുമാനം ചെയ്യും. അപ്പൊ ഇതാണ് 3 തരമുള്ള പ്രമാണങ്ങള്. അപ്പം ഈ കഥ ആർക്കെങ്കിലും അറിയോ? ഹരേ കൃഷ്ണ മാതാജി, 4 അന്ധന്മാര് ആനയെ യൂട്ടിലൈസ് ചെയ്യുന്നതല്ലേ? ആനയെ കാണാൻ പോയിട്ട് അതിനെ വിവരിക്കുന്നത്. 6 ആൾക്കാരുണ്ട്. 6 ആൾക്കാര് 6 തരത്തില് ആനയെ വിവരിക്കുന്നു. ആനയുടെ ചെവി മുറം പോലെയാണ്. അപ്പൊ 6 ആൾക്കാര് അന്ധരാണ്. ഈ 6 ആൾക്കാര്. അപ്പൊ ഈ 6 ആൾക്കാര് അന്ധരായി ഒരാള് പോയിട്ട് ആനയുടെ വാല് തൊട്ട് നോക്കും. എന്നിട്ട് പറയും ആന കയറ് പോലെ, റോപ്പ് പോലെയാണ്. ഇപ്പൊ കയറ് പോലെയാണ് ആന എന്ന് വിചാരിക്കും. ഒരാള് അതിന്റെ കാല് പിടിച്ചിട്ട് പറയും മരം പോലെയാണ്, വൃക്ഷത്തെ പോലെയാണ്. ഒരാള് അതിന്റെ സൈഡ് തൊട്ടിട്ട് പറയും ഇല്ല ചുമര് പോലെയാണ്, ഭിത്തി പോലെ. പിന്നെ ഒരാള് തുമ്പിക്കൈ കടിച്ചു പറയും ഇല്ല പാമ്പിനെ പോലെയാണ്. പിന്നെ ഒരാള് ആന കൊമ്പ് പിടിച്ചിട്ട് പറയും അതൊരു ശൂലം പോലെയാണ്, അത്ര ഷാർപ്പാണ്, ചെവി പിടിച്ചിട്ട്. അങ്ങനെ അപ്പൊ ഓരോരുത്തരും ഇതെന്താ, ഇത് ശരിയായ ഒരു പ്രമാണം അല്ല അവർ ചെയ്യുന്നത്. തെളിവില്ല, കാരണം ഇവർക്ക് ഡിഫക്റ്റ് ഉണ്ട്. അതുപോലെ നമുക്കും മനുഷ്യർക്കും ബദ്ധാത്മാവിനും 4 ഡിഫക്ട്സ് ഉണ്ട്. ഏതൊക്കെയാണ് നമ്മുടെ 4 കുറവുകൾ? എല്ലാവർക്കും ഉള്ളതാ. നമുക്ക് തെറ്റുപറ്റുന്ന പ്രവണത, മായയ്ക്ക് വിധേയനാകുന്നു, ചതിക്കാനുള്ള പ്രവണത, മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണത, പിന്നെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ് അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങൾ അപൂർണമാണെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഡിഫക്റ്റ്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങൾ അപൂർണമായ ഇന്ദ്രിയത്തെ കൊണ്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി ഡിഫക്റ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർക്കൊക്കെ അന്ധത ബാധിച്ചു. അതുപോലെ നമുക്കും അജ്ഞതയാവുന്ന അന്ധത നമുക്കൊക്കെ ഉണ്ട്, തിമിരമുണ്ട്. അജ്ഞാന തിമിരാന്തസ്യ എന്ന് അതുകൊണ്ടാ പറയുന്നത്. അപ്പം ഗുരുവിന് എല്ലാം അറിയാം, അതീന്ദ്രിയമായ വിഷയത്തെ കുറിച്ചൊക്കെ അറിയാം. അതുപോലെ
കണ്ണ് കാണുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ പറയും ഈ ആന ഇതുപോലെയൊന്നുമല്ല, നിങ്ങൾ പറഞ്ഞ ഈ 6 കാര്യങ്ങൾ പോലെയല്ല ആന ഇതുപോലെ ഇങ്ങനെയാണ്, കാരണം അദ്ദേഹം കണ്ടിട്ടുണ്ട്. അതുപോലെ തത്വദർശിന, ഏതായിരുന്നു ശ്ലോകം? 4:34 ആർക്കറിയാം? തത്വിധി പ്രണിപാതേന തത്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്റെ വിജ്ഞാനം ജാനിന തത്വദർശന. തത്വദർശിനി ആരാ? ഗുരു ഓൾറെഡി ഭഗവാനെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഗുരുവിന്റെ അടുത്തേക്ക് പോവേ വേണ്ടു, അല്ലെ? ഗുരു നമുക്ക് കാണിച്ചു തരും. അല്ലാണ്ട് നമ്മൾ സ്വയം ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിച്ചാൽ ഇതുപോലെ ആയിരിക്കും അവസ്ഥ. അന്തായതാന്തേർ ഉപരീയമാന തേ അഭിസൃതമുരിതാം നിബന്ധ. പ്രഹ്ലാദ് മഹാരാജ് പറയുന്നത് സ്വാർത്ഥഗതിം വിഷ്ണു. ഓക്കെ, സോ അതിലെന്താ പറയുന്നത്? അന്തായതാന്തേർ ഉപരീയമായ ഒരു അന്ധൻ നമ്മളെ നയിച്ചു കഴിഞ്ഞാൽ എന്താകും? അന്ധനും പൊട്ടക്കുഴിയിൽ വീഴും, നമ്മളും അതുപോലെ വീഴും. അപ്പൊ അതുപോലെ നമ്മളാകരുത്. നമ്മൾ ഗുരു തത്വദർശിയാണ്, ഗുരു എല്ലാം അറിഞ്ഞവനാണ്. അപ്പൊ ആ ഗുരുവിന്റെ പാത പിന്തുടരുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ പ്രത്യക്ഷ പ്രമാണം. പ്രത്യക്ഷം എന്നാൽ നേരിട്ടുള്ള തെളിവുകൾ. നേരിട്ടുള്ള തെളിവുകൾ ശരിയായിരിക്കണം എന്നില്ല, കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ പൂർണ്ണമല്ല. ഇപ്പൊ നമുക്കൊരു ഒരു കയറുണ്ട് വീട്ടില്, പക്ഷെ നമുക്ക് പെട്ടെന്ന് അത് കറണ്ട് ഇല്ലാത്ത സമയത്ത് നമ്മളതൊരു പാമ്പായിട്ട് തോന്നാം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഡിഫക്റ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യക്ഷ പ്രമാണം പോലും ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ കണ്ണിനെ തന്നെ എന്താ പറയാ, അത് തെറ്റായിട്ട് നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ ദിവസവും സൂര്യനെ കാണുന്നു, അതൊരു ചെറിയ ബിംബമാണെന്ന് നമുക്ക് തോന്നുന്നത്, പക്ഷേ ഇത് യഥാർത്ഥത്തിൽ വളരെ ദൂരെയാണ്, അല്ലെ? പല ഗ്രഹങ്ങളെക്കാളും വളരെ വലുതാണ്. നമ്മുടെ കാഴ്ചയിൽ എന്ത് വലുതായിട്ടാണുള്ളത്? അതിനാൽ കാഴ്ചയ്ക്ക് എന്ത് വിലയാണുള്ളത്? അതിനാൽ നാം പുസ്തകങ്ങൾ വായിക്കണം, അപ്പോൾ നമുക്ക് സൂര്യനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അതിനാൽ നേരിട്ടുള്ള അനുഭവം പൂർണ്ണമല്ല. ആമുഖത്തിൽ പ്രഭുപാദർ പറയുന്നത് പ്രത്യക്ഷ പ്രമാണവും നേരിട്ടുള്ള തെളിവ് അതും ശരിയല്ല. കാരണം നമ്മുടെ കണ്ണുകൾ നമ്മളെ തന്നെ ചീറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ചതിക്കും. ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല എന്ന് യോഹന്നാൻ ബൈബിളിൽ പറയുന്നത്. നമ്മുടെ പല ആചാര്യന്മാരും ചൈതന്യ മഹാപ്രഭു അടക്കം അമാനുഷിക നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാത്തതിന്റെ കാരണം ഇതാണ്. കാരണം മനുഷ്യരൊരിക്കലും വിശ്വസിക്കില്ല ചിലപ്പോൾ. ഏവം പരമ്പരാ പ്രാപ്തം രാജർഷയോവിതു സകാലൈന മഹിത യോഗ നഷ്ടപരൻ. ഏവം പരമ്പരാ പ്രാപ്തം, ഇപ്പോഴും ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ശാസ്ത്രം, സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജഋഷികളാൽ ശരിയായി മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പം ഇത് ശബ്ദപ്രമാണാണ്. നമ്മൾ ഒരിക്കലും ഗുരുവിനോട് അത് അങ്ങനെയല്ലേ ഇങ്ങനെയാണോ, അത് ഞാൻ കണ്ടാലേ വിശ്വസിക്കൂ, ദൈവത്തിനെ ഞാൻ കണ്ടാലേ വിശ്വസിക്കൂ എന്ന് പറയുന്നവര് മണ്ടത്തരാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ട അറിവിലൂടെ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ടാണ് ശ്രുതി എന്ന് അതിനെ വിളിക്കുന്നത്. ആ ശാസ്ത്രങ്ങളൊക്കെ ശ്രുതി പ്രമാണം, കേൾക്കുകയാണ് നമ്മൾ വേണ്ടത്. അത് എങ്ങനെ? ശരിയായ പരമ്പരയിൽ നിന്ന് കേൾക്കണം. ചില പ്രഭുപാദർക്കും നമ്മുടെ ഗുരുപരമ്പരയ്ക്കും വേണ്ടി ശിക്ഷാഗുരു ആത്മീയ ഉപദേശവും പ്രചോദനവും നൽകുന്നു. ദീക്ഷാഗുരു ആത്മീയ ഉപദേശം, പ്രചോദനം, ഔപചാരിക ദീക്ഷ, ഒരു ആത്മീയ നാമം എന്നിവ നൽകുന്നു. പിന്നീട് അദ്ദേഹം യോഗ്യനായ ഒരു ശിഷ്യന് പവിത്രമായ ഗായത്രി മന്ത്രങ്ങളും ശ്രീ പ്രഭുപാദർക്കും നമ്മുടെ ഗുരുപരമ്പരയ്ക്കും ഒരു സേവനമായി നൽകുന്നു. അപ്പൊ അത് ബ്രാഹ്മണിക് ഇനീഷ്യേഷനാണ് ഗായത്രി കിട്ടുന്നത്. പക്ഷെ അതിനു മുമ്പ് നമുക്ക് ശിക്ഷാഗുരു ഉണ്ടാവും, ദീക്ഷാഗുരു ഉണ്ടാവും, അല്ലെ? ഇതിന്റെ വ്യത്യാസമൊക്കെ നിങ്ങൾക്ക് അറിയാം. അല്ലെ? ഡിസൈപ്പിൾ കോഴ്സിലൊക്കെ നിങ്ങൾ പഠിച്ചു എങ്ങനെയാണ് ശിക്ഷാഗുരുവും ദീക്ഷാഗുരുവും തമ്മിലുള്ള വ്യത്യാസം. ആത്മാർത്ഥതയുള്ള ഒരു ഗുരുവിന്റെ യോഗ്യതകൾ. അതുകൊണ്ട് ഒരാൾ പ്രഭുപാദ് പറഞ്ഞു, വേദകൽപ്പനകളിൽ ഇത് അത്യാവശ്യം എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കണം. ആദോ ഗുരു ആശ്രയ. ഗുരു ആശ്രയം എന്തായാലും, ഗുരുവിനെ നമുക്ക് എന്തായാലും ഉണ്ടാവണം. കാരണം നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള വിഷയങ്ങൾ പഠിക്കാൻ പോലും ഒരു കോളേജിൽ പോകണം, അല്ലെങ്കിൽ ടീച്ചർ ഉണ്ടാവണം. അപ്പം ആധ്യാത്മിക വിഷയങ്ങൾ പഠിക്കാൻ തീർച്ചയായും നമുക്കൊരു ടീച്ചർ വേണം. ആത്മീയ ഗുരുവിന്റെ യോഗ്യതകൾ എന്താണ് എന്ന് ശരിയായ ഉറവിടത്തിൽ നിന്നും വേദ സന്ദേശം ശ്രവിച്ചയാളും ബ്രഹ്മനിഷ്ഠനും ഈ 2 യോഗ്യതകളും തികഞ്ഞ ആളായിരിക്കണം എന്ന് ഈശോപനിഷത്ത് ആമുഖത്തിൽ പറയുന്നത്. ആത്മാർത്ഥയുള്ള ഒരു ഗുരുവിന്റെ യോഗ്യത. അപ്പൊ അത് നമ്മൾ ഇതാണ് ആ ശ്ലോകം. തത്വിജ്ഞാനാർത്ഥം സ ഗുരുവേവ അഭിഗച്ഛേ. ഓക്കെ, അപ്പൊ എന്താ വെച്ചാൽ അഭിഗച്ഛേ എന്ന് പറഞ്ഞാൽ തത്വിജ്ഞാനാർത്ഥം എന്തായാലും നമ്മള് ഗുരുവിനെ സമീപിച്ചേ മതിയാവും. പിസ്കോൺ ഗുരുക്കന്മാര് ശ്രീ പ്രഭുപാദറാണ് നമ്മുടെ എമിനന്റ് ശിക്ഷാഗുരു, അല്ലെങ്കിൽ ഫൗണ്ടർ ആചാര്യ, സ്ഥാപകാചാര്യ എന്ന് പറയുന്നത്, അല്ലെ? ശ്രീ പ്രഭുപാദർ ഇടയിലാണ് GBC. GBC എന്ന് പറഞ്ഞാൽ എന്താ? എനിക്കറിയാം. GBC
ഗവർണിംഗ് ബോഡി കമ്മിറ്റി. ഗവർണിംഗ് ബോഡി കമ്മീഷൻ. സോ ആ GBC എന്ന് പറഞ്ഞത് ഇപ്പൊ ഒരു 12 ഗുരുക്കളുണ്ട്, അതായത് പ്രഭുപാദര ശിഷ്യന്മാരാണ്. അവരാണ് ഇസ്കോണിലുള്ള എല്ലാ തീരുമാനങ്ങൾ എടുക്കുന്നതും എല്ലാം ചെയ്യുന്നത് അവരാണ്. ഓക്കെ, അപ്പൊ അതില് നമുക്ക് പ്രാദേശികമായ സംഘടനയുണ്ട്, അവിടെ പിന്നെ ഗുരുവുണ്ട്, സന്യാസിമാരുണ്ടാവും, പിന്നെ അതിന്റെ അടിയിൽ നാമഘട്ട സ്ഥാപക, അവരുടെ ക്ഷേത്രാധ്യക്ഷൻ, പിന്നെ ടെമ്പിൾ പ്രസിഡന്റ്മാരൊക്കെ അതിൽ വരും. ശിഷ്യന്മാര് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. ചൈതന്യ മഹാപ്രഭു തന്നെ ഞങ്ങളുടെ സഹകരണം ആഗ്രഹിച്ചു. കൃഷ്ണനാണ് ദൈവം, അതിനാൽ സഹകരണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് വലിയ കഴിവുണ്ട് എന്ന് ആരും കരുതരുത്. ഞാൻ ചെയ്യാം, അല്ല, സഹകരണത്തിലൂടെ നമുക്ക് വളരെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. വിഭജിക്കപ്പെട്ടാൽ നാം വീണു പോയേക്കും. അതുകൊണ്ട് കൃഷ്ണാവബോധത്തെ മുറുകെ പിടിക്കുന്നതിൽ ശക്തരായിരിക്കുക. കൃഷ്ണൻ സഹായിക്കും, അവിടുന്നാണ് ഏറ്റവും വലിയ ശക്തൻ. എന്നിരുന്നാലും നാം ഒരുമിച്ച് നിൽക്കണം. പ്രഭുപാദർ പറയുന്നത് നമ്മൾ യൂണിറ്റി, കാരണം ഇസ്കോണിനെ ഒരിക്കലും പുറത്തുനിന്ന് ഒരാൾക്ക് വന്ന് ഉപദ്രവിക്കാൻ പറ്റില്ല, തകർക്കാൻ പറ്റില്ല. പ്രഭുപാദർ അകത്തു നിന്ന് തന്നെയാണ് ആ തകർച്ച ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ലെവലിൽ നമ്മൾ പോകാൻ പാടില്ല. എപ്പോഴും അവരവരുടെ സേവ നന്നായി ചെയ്യുക, നമ്മൾ നന്നായിട്ട് ഉയരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇത് നിമായി പണ്ഡിറ്റ് ചൈതന്യ മഹാപ്രഭു ശിഷ്യന്മാർക്ക് ഉപദേശങ്ങൾ നൽകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ 4 ഡിഫക്ട്സ് അല്ലെ. തെറ്റുകൾ പറ്റും, നമുക്ക് വ്യാമോഹിതരാകുക, മായയിൽപ്പെടും, വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ടാവും അല്ലെ, അപൂർണമായ ഇന്ദ്രിയങ്ങൾ. അപ്പൊ അപൂർണമായ ഇന്ദ്രിയങ്ങൾ ഓൾറെഡി ഉണ്ട് നമുക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും അതിന് ഡിഫക്റ്റ് ഉണ്ട്. ഒരിക്കലും 100% അത് ശരിയാവില്ല. പക്ഷെ ഭഗവാൻ ചെയ്യുന്നത് ഒരിക്കലും ഡിഫക്റ്റ്. കാരണം ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാ? പൂർണ്ണവുമാണ്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തി മന്തി, ഓരോ ഇന്ദ്രിയത്തിനും എല്ലാ ഇന്ദ്രിയത്തിനും ശക്തിയുണ്ട് ഭഗവാന്. ഇപ്പൊ ഇതൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ. എല്ലാവർക്കും എന്താ കാണാൻ പറ്റുന്നത്? ഇതില് ഈ പിക്ചറിൽ എന്താ കാണാൻ പറ്റുന്നത്? ആളെ കാണാൻ ഒരു പക്ഷിയെ പോലെ തോന്നുന്നുണ്ട്. പക്ഷിയോ? വെള്ള നിറത്ത് പക്ഷി, ഒരു കൊക്കും ഒക്കെ പോലെ തോന്നുന്നുണ്ട്. ഒരു കുട്ടിയല്ലേ? ഒരു കുട്ടി. തൊപ്പി വെച്ചതുപോലെ അപ്പൊ ഇതൊരു ചെറുപ്പക്കാരിയായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇവിടെ മുഖം അല്ലെ, ഇത് കണ്ണ്, ഇവിടെ മുടി, അതൊരു തൊപ്പി പോലെ ഇട്ടിട്ടുണ്ട്, ഇതൊരു സ്കാർഫ് പോലെ. ഒരു സ്കാർഫ് പോലെ. പക്ഷെ അത് യങ് ആയിട്ടുള്ള ഒരു ലേഡീനെയല്ലേ കാണുന്നത്. എത്ര പേർക്ക് വയസ്സായ ആളെ കാണാൻ പറ്റുന്നുണ്ട്? വയസ്സായ ആളോ? അങ്ങനെ തോന്നുന്നില്ലേ മാതാജി? വയസ്സായിട്ട് ആള് തോന്നുന്നില്ല, അങ്ങനെയില്ല, യങ് ആയിട്ടുള്ള. പക്ഷെ ഒരു പക്ഷിയായിട്ടും അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പം അങ്ങനെ തോന്നുന്നു അല്ലെ. അപ്പൊ ഇതൊക്കെ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ആണ്. പിന്നെ ഈ ചിത്രം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം ആ ചിത്രം അത് റൗണ്ട് ആണോ അത് സ്ക്വയർ ആണോ എങ്ങനെയാണ്? റൗണ്ട് ഉണ്ട്, സ്ക്വയർ അല്ലാതെ റൗണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പലതരം പാരലൽ ലൈൻസ്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻസും ഉണ്ട്, മറ്റേ എന്താ പറയാ നേരെയുണ്ട്, ചെറുത്. ഇത് അനങ്ങുന്നുണ്ടോ ഈ ചിത്രം? പക്ഷെ അനങ്ങുന്നില്ല ശരിക്കും, അനങ്ങുന്ന പോലെ തോന്നുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഡിഫക്ട്സ്, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഡിഫക്റ്റ് ആണത്. പിന്നെ ഇതെന്താ? തെറ്റ് പറ്റുന്നുള്ള പ്രവണത അല്ലെ. ഇതിലൂടെയാണ് പോകേണ്ടത്, പക്ഷെ അദ്ദേഹം ഇതിലേ കയറി പോകുന്നു. അപ്പൊ അത് തെറ്റ്. എന്തായാലും തെറ്റ് പറ്റുന്നത് നാച്ചുറൽ ആണ്. തെറ്റ് പറ്റാത്തതായിരിക്കും ഭഗവാന് മാത്രം, ഹ്യൂമൻ. പക്ഷെ ആ തെറ്റ് മനസ്സിലാക്കി അതിന് പാഠം പഠിച്ച് മുമ്പോട്ട് പോകാൻ വീണ്ടും ആവർത്തിക്കാണ്ടിരിക്കുകയാണ് ചെയ്യേണ്ടത് അല്ലെ തെറ്റുകൾ. അപ്പം പ്രഭുപാദർ പറയുന്ന കൂട്ടായ പരിശീലനം, നിയന്ത്രിത ആത്മാവിന്റെ 4 വൈകല്യങ്ങൾ പട്ടികപ്പെടുത്തുക. അത് നമുക്കിപ്പോ മനസ്സിലായല്ലോ 4 വൈകല്യങ്ങൾ എന്തൊക്കെയാണ്. പോരായ്മകൾ, നമ്മുടെ ഈ 4 പോരായ്മകൾ നമ്മളത് മനസ്സിലാക്കണം. ഈ കുറവുകളെല്ലാം ഉള്ളതിനാൽ നമുക്ക് ആർക്കും തികഞ്ഞ അറിവ് നൽകാൻ കഴിയില്ല. നാം സ്വയം തികഞ്ഞവരുമല്ല. അതിനാൽ നാം വേദങ്ങളെ അതേപടി സ്വീകരിക്കണം. അതാണ് ഒരു ബുദ്ധിമാനായ ആൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് അല്ലാണ്ട് ഭാഗവത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടോ, ഭഗവത്ഗീതയിൽ ഇങ്ങനെ, അത് തെറ്റായിരിക്കുമോ, അത് ശരിയായിരിക്കുമോ, അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവത്ഗീത പറഞ്ഞത് ആരാ? സ്വയം ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങളൊക്കെ പൂർണ്ണനാണ്. അദ്ദേഹം പൂർണ്ണാണ്. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്ഛ. അദ്ദേഹം പൂർണ്ണാണ്. അദ്ദേഹത്തിൽ നിന്ന് ഒന്നും, കാരണം ഷഡൈശ്വര്യ പൂർണ്ണാണ് ഭഗവാൻ അല്ലെ. എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ സമ്പത്തും എല്ലാ
അറിവും എല്ലാം ഉണ്ട് ഭഗവാന്, പൂർണ്ണനാണ്, നമ്മളെ പോലെയല്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞത് അതേപടി സ്വീകരിക്കുക, അതാണ് ഏറ്റവും ബുദ്ധിമാനായ ആൾ ചെയ്യേണ്ടത്. കാരണം നമുക്ക് ഒരുപാട് ഡിഫക്ട്സ് ഉണ്ട്. അപ്പൊ ഈശോ ഉപനിഷത്ത് എന്നൊക്കെ പറയുന്നത് ഭഗവാൻ സ്വയം പറയുന്നതാണ്, ഉപനിഷത്താണ്. ഉപനിഷത്ത് ഇന്ദ്രിയ സംതൃപ്തിയുടെ മേഖലയിൽ നിന്ന് ക്രമേണ സാമാന്യ ജനങ്ങളെ അതീന്ദ്രിയ തലത്തിൽ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തുന്നതിനുള്ള ഫലപ്രദമായ പ്രവർത്തനങ്ങളാണ് വേദങ്ങൾ കൂടുതലും കൈകാര്യം ചെയ്യുന്നത്. ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള പ്രവർത്തനങ്ങൾ അതായത് കർമ്മകാണ്ഡം അധ്യായം പൂർത്തിയാക്കുമ്പോൾ ആത്മീയ സാക്ഷാത്കാരത്തിനുള്ള അവസരം ഉപനിഷത്തുക്കളുടെ രൂപത്തിൽ വാഗ്ദാനം ചെയ്യുന്നു. ഉപനിഷത്തുക്കൾ അതീന്ദ്രിയ ജീവിതത്തിന്റെ ആരംഭം കുറിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഭക്തിശാസ്ത്രയിൽ ഏറ്റവും അവസാനം ഈശോപനിഷത്ത് വെച്ചത്. കാരണം എല്ലാം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അവസാനമാണ് നമ്മൾ ഉപനിഷത്ത്. കാരണം ഉപനിഷത്തുകളുടെ രൂപത്തിലാണ് ആ ആത്മസാക്ഷാത്കാരം വരുന്നത്. കാരണം അത് ഏറ്റവും ഉയർന്നതാണ്. ഉപനിഷത്ത്, ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, ഉപവാസ് എന്നൊക്കെ പറയുന്നില്ലേ. ഇപ്പൊ നമ്മൾ ഏകാദശിക്ക് ഉപവാസ്, വാസം എന്ന് പറഞ്ഞാൽ വസിക്കുക, ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്. അപ്പൊ ഭഗവാന്റെ അടുത്ത് വസിക്കുന്ന ദിവസമാണ് ഉപവാസം. പിന്നെ ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, നിഷേധതി എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുവരുന്നതാണ് ഉപനിഷത്ത്. അപ്പൊ അതിന് ഏറ്റവും മികച്ച ഉപനിഷത്തുകൾ, അതിലെ ടോട്ടൽ 108 ഉണ്ട്. ആകെ 108 ഉപനിഷത്തുകള്. 11 ഏറ്റവും എന്താ പറയാ, ഒരുപാട് ഇത് പ്രഭുപാദരം കോട്ട് ചെയ്യുന്ന ഉപനിഷത്തുക്കൾ അതൊക്കെ. ഈശാവാസ്യ, കേനോപനിഷത്ത്, കഥാോപനിഷത്ത്, മുണ്ടക ഉപനിഷത്തൊക്കെ ഇടക്കിടക്ക് പ്രഭുപാദർ കോട്ട് ചെയ്യാറുണ്ട്. തൈത്തരീയോപനിഷത്ത്, മുക്തിത. ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി ഇത്ര ഉപനിഷത്തുകൾ ഉണ്ടെന്ന്. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പോകുന്നില്ല, ജസ്റ്റ് അറിഞ്ഞാൽ മതി. വേദങ്ങൾ ശ്രുതിയുണ്ട്, സ്മൃതിയുണ്ട്. ശ്രുതി എന്ന് പറഞ്ഞാൽ കേട്ടിട്ട് അറിയേണ്ടത്, അതിലാണ് ഈ വേദങ്ങളൊക്കെ പറയാം. യജുർവേദ, ഋഗ്വേദ, സാമവേദ, അഥർവേദ, സംഹിതകള്, ഇതെല്ലൊക്കെ വരുന്നത് ആ ശ്രുതിയിലാണ് വരിക. സ്മൃതി എന്ന് പറഞ്ഞത് പഞ്ചരാത്ര, പുരാണങ്ങള്, ഇതൊക്കെ സ്മൃതിയിലാണ് വരുന്നത്. ശ്രുതി, സ്മൃതി. രൂപഗോസ്വാമി പറയുന്നത് എന്താ? ശ്രുതി, സ്മൃതി, പുരാണാദി പാഞ്ചരാത്രി വിധി വിന ഏകാന്തികി ഹരിഭക്തി ദേവകൾക്ക്. ശ്രുതിയും സ്മൃതിയും ഒന്നും പാലിക്കാതെ താൻ ഇഷ്ടത്തിന് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരല്ല ചെയ്യുന്ന ആൾക്കാര് എന്താ പറയാ, എല്ലാവർക്കും ഒരു ഉപദ്രവം മാത്രമാണ് ചെയ്യുന്നത്. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിനെ സഹജിയ എന്ന് വിളിക്കും. പ്രസ്ഥാന അതിനാൽ വേദാന്ത സൂത്രം ന്യായ പ്രസ്ഥാനം എന്നും ഉപനിഷത്തുകൾ ശ്രുതി പ്രസ്ഥാനം എന്നും ഗീത, മഹാഭാരതം, പുരാണങ്ങൾ എന്നിവ സ്മൃതി പ്രസ്ഥാനം എന്നും അറിയപ്പെടുന്നു. അപ്പം ശ്രുതി, സ്മൃതി. ശ്രുതി എന്ന് പറഞ്ഞാൽ ഗീത, മഹാഭാരത, ഗീത ഒക്കെ ഭഗവത്ഗീത ഒക്കെ ശ്രുതിയാണ്, അത് കേൾക്കേണ്ടതാണ്. പുരാണങ്ങൾ. പിന്നെ അത് സ്മൃതി അല്ല, വേദാന്ത സൂത്രം ഉപനിഷത്തിൽ ശ്രുതി, ഗീത, മഹാഭാരത സ്മൃതി. ശ്രുതി, സ്മൃതി തമ്മിലെ വ്യത്യാസം എന്താ വെച്ചാൽ ശ്രുതി കേൾക്കേണ്ടതാണ്, ഗീത കേൾക്കും വേണം, ശ്രുതിയാണ് സ്മൃതിയാണ്. സ്മൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർമ്മിച്ച് വെക്കേണ്ട കാര്യങ്ങൾ. കാരണം ഭഗവാന്റെ ഭഗവത്ഗീത സ്മൃതി നമ്മൾ ഓർമ്മിച്ച് വെക്കേണ്ടതാണ്. പ്രഭുപാദർ പറയുന്ന മായാവാദി തത്വചിന്തകൾ ന്യായ പ്രസ്ഥാന, ശ്രുതി പ്രസ്ഥാന എന്നിവ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. ശ്രുതി പ്രസ്ഥാനം നിരാകരിക്കുന്നു, അവര് അത് ശ്രദ്ധിക്കുന്നില്ല, ശ്രുതി മാത്രം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ഈ ഉപനിഷത്തുകളിൽ നിന്ന് പരാമർശനം നടത്തേണ്ടതുണ്ട്. ഉപനിഷത്തുകളിൽ നിന്ന് പരാമർശിക്കാൻ കഴിയുമെങ്കിൽ അദ്ദേഹത്തിന്റെ വാദം വളരെ ശക്തമാണ്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഭക്തിശാസ്ത്രിയിൽ ഇതൊക്കെ പഠിക്കുന്നത്. കാരണം ആരെങ്കിലും എപ്പോഴെങ്കിലും ഭഗവാനെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവായിട്ട് നിങ്ങളുടെ വാദത്തിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ കോട്ട് ചെയ്തിട്ടതാ ഉപനിഷത്ത്, ഇത് ഉപനിഷത്താണ്, ഇതിൽ നമുക്ക് ഒരു മാറ്റവും വരുത്താൻ കഴിയില്ല അല്ലെ. അപ്പൊ ഈ ഉപനിഷത്ത് കോട്ട് ചെയ്യാം. ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം വേദതത്വങ്ങളിൽ നിന്ന് പൂർണ്ണമായി അംഗീകരിക്കപ്പെട്ടതാണ്. കാരണം വേദത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ 4 യമനിയമങ്ങള്, ഹരേ കൃഷ്ണ ജപിക്കുന്നത്, എല്ലാത്തിനും കാരണമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ജപിക്കുന്നത്? എല്ലാത്തിനും ഒരു സയൻസ് ഉണ്ട് അല്ലെ അതിന്റെ പിന്നില്, നമ്മൾ വെറുതെ ചെയ്യുന്നതല്ല. ഇപ്പൊ വേദസാഹിത്യത്തിലെ ഉപനിഷത്തുകളെ അവലോകനം നമുക്ക് കാണാം. പിന്നെ എന്തുകൊണ്ടാണ് ശ്രീ പ്രഭുപാദർ ഈ ഉപനിഷത്ത് പ്രസിദ്ധീകരിച്ചത് എന്ന് നമുക്ക് നോക്കാം. 3 തെളിവുകൾ അല്ലെ, പ്രമാണങ്ങൾ നമ്മളിപ്പോ നോക്കി. പ്രത്യക്ഷ, അനുമാന, ശബ്ദ. ഓക്കെ, നീന്തര ആത്മാവിന്റെ 4 പോരായ്മകൾ നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ വേദവിജ്ഞാനം പിന്തുടരുന്നവരോട് ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും ഭഗവത്ഗീതയിൽ നിന്നുമുള്ള എല്ലാ വേദവിജ്ഞാനത്തിന്റെയും വിശദീകരണം മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് ഞങ്ങൾ ഒടുവിൽ അഭ്യർത്ഥിക്കുന്നു. വിജയ്. അപ്പൊ പ്രഭുപാദർ എന്താ പറയുന്നത്? നമ്മള് എല്ലാവരും അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ടോന്ന് എല്ലാവരും ഫില്ല് ചെയ്യുക. ഇപ്പൊ ശ്രുതി, സ്മൃതി. ഇപ്പൊ നിങ്ങൾ ആദ്യത്തെ ഇതിൽ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കണ്ടു. ശ്രുതി, സ്മൃതി. ശ്രുതി എന്താണ്, സ്മൃതി എന്താണ്. പിന്നെ 3 തരത്തില് പ്രമാണങ്ങളുണ്ട്. പ്രത്യക്ഷ, അനുമാന, ശബ്ദ. പ്രത്യക്ഷ, അനുമാന, ശബ്ദ. അതിൽ ശബ്ദ പ്രമാണാണ് ഏറ്റവും
പ്രധാനപ്പെട്ടത്. കാരണം എന്തുകൊണ്ടാ? അത് നമ്മള് ഗുരു പരമ്പരയിൽ നിന്ന് വരുന്നതാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് കേട്ടിട്ട് കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് നിന്ന് തന്നെ കേൾക്കണം. കേട്ടറിഞ്ഞിട്ട് നമ്മളത് എങ്ങനെയാണോ നമ്മൾ ഭഗവാന്റെ ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് വന്നത് അതുപോലെ കേട്ടിട്ട് നമ്മളത് പഠിക്കാണ് വേണ്ടത്. അപ്പൊ ശ്രുതി സ്മൃതി പുരാണാദി പഞ്ചരാത്രി വിധിനിഗ്ന ഏകാന്തിക ഹരിത്. അതിലാരെങ്കിലും ഉദാഹരണം അറിയോ ആർക്കെങ്കിലും? ശ്രുതി സ്മൃതി പുരാണം, ശ്രുതി സ്മൃതി ഒന്നും ഫോളോ ചെയ്യാണ്ട് ആരാണ് തന്നെ ഇഷ്ടത്തിന് ചെയ്യുന്നത് അറിയോ? സ്വന്തം ഇഷ്ടത്തിന് ഭഗവാന്റെ ചെയ്യും. അവര് നാമം ജപിക്കില്ല, അവർക്ക് ഗുരുവില്ല. ആർക്കെങ്കിലും അറിയോ അവരെ പറ്റി? ഉദാഹരണം സഹജിയ. ആരാ പറഞ്ഞേ? മാതാജി സഹജിയ ആരാണ്? ഉത്തര മാതാജി. അത് നമ്മള് പിന്നെ ഗോപികമാരാണെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ അവരെ കണ്ടിട്ടുണ്ടോ മാതാജി? ഇല്ല മാതാജി. നമ്മള് വൃന്ദാവനത്ത് പോയപ്പം അവിടെ ഇസ്കോൺ ബലറാം അമ്പലത്തിലായിരുന്നു. അപ്പൊ നമ്മളവിടെ ഇങ്ങനെ എല്ലാവരും ഭഗവാന്റെ കീർത്തനം 24 മണിക്കൂർ കീർത്തനം നടന്ന് ഭഗവാന്റെ എന്താ പറയാ ദർശനമൊക്കെ കിട്ടി. നമ്മുടെ പോകുമ്പോ 2 ആൺകുട്ടികളാണ് അവര്. പക്ഷെ കുറച്ച് മുടിയൊക്കെ ഇങ്ങനെ നീട്ടി വളർത്തിയിട്ട് അവരിങ്ങനെ ഗോപി ഡ്രസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഗോപി ഡ്രസ് എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു എന്താ പറയാ ഹാഫ് സാരിയില് നമ്മൾ ധാവണിയൊക്കെ എടുക്കുന്ന പോലെ അങ്ങനെ എടുത്തിട്ട് ഷോളൊക്കെ ഇങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ട് അവരിങ്ങനെ വട്ടം കറങ്ങി ഡാൻസ് ചെയ്യും. ഭയങ്കര ഡാൻസ്. അപ്പൊ ആദ്യം പെട്ടെന്ന് വിചാരിച്ചു പെണ്ണാണോ? അല്ല, പക്ഷെ ആൺകുട്ടികളാണ്. പക്ഷെ അവര് ഞാൻ ഗോപിയാണ്, ഞാന് എന്താ പറയാ ഗോപി ഭഗവാന്റെ സഖിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. പക്ഷെ അവർക്ക് ഗുരുവിനെ ചോദിച്ചാൽ ഗുരുവില്ല, അവർക്ക് നാമം ജപിക്കില്ല, അവർ ശാസ്ത്രങ്ങൾ പഠിക്കില്ല. പിന്നെ എന്താ ഇത്? സഹജി. ഇതാണ് സഹജിയ. ഇത് വെറും എല്ലാവരും ഡിസ്റ്റർബ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ ഗോപിയാണെങ്കിൽ നമ്മൾ ഇവിടെ ഉണ്ടാവോ? നമ്മള് ഭഗവാന്റെ ധാമിലുണ്ടാവും. നമ്മൾ എന്തുകൊണ്ട് ഇവിടെ വീണ് പോയത്? ബദ്ധാത്മകള് നമ്മൾ ഒരുപാട് തെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇവിടെ ഉണ്ട്. പക്ഷെ ആ ബദ്ധാത്മകള് സാധന സിദ്ധതയിലൂടെ നമുക്ക് പാവത്തിൽ എത്താം, പ്രേമത്തിലേക്ക് എത്താം. പക്ഷെ പെട്ടെന്ന് ഞാൻ എന്താ പറയാ നാമം ജപിക്കാതെ, ഒരു ഗുരുവിനെ സ്വീകരിക്കാതെ, ശാസ്ത്രങ്ങൾ പഠിക്കാതെ പെട്ടെന്ന് ഞാൻ സഖിയായി ഗോപിയായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നത് വെറും സഹജിയ. സഖി ബേദീസ് എന്നൊക്കെ പറയാ. അവര് എന്താ പറയാ, അവര് വെറും ഷോ ആക്കുന്നത് മാത്രം. പിന്നെ വേറൊരു മാതാജി ഉണ്ടായിരുന്നു, അത് കുറെ പേര് കണ്ടിട്ടുണ്ടാവും. ഇസ്കോൺ അമ്പലത്തിൽ എപ്പോഴും ഉണ്ടാവും. വൃന്ദാവനത്തില് ഒരു മാതാജിയുടെ പേര് തന്നെ രാധാറാണി എന്നാണ്. നന്നായിട്ട് ഭഗവാനെ ഒരുക്കിയതിനും കാളി നന്നായിട്ട് മാതാജി ഒരുങ്ങും. ഒരുപാട് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഒരുപാട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഭയങ്കര ഒരുക്കായിരുന്നു. എന്നിട്ട് ഒരു കൃഷ്ണനെയും പിടിച്ചുകൊണ്ട് നടക്കും, ഭഗവാനെയും പിടിച്ചുകൊണ്ട് നടക്കും. പക്ഷെ അത് തെറ്റാണെന്നല്ല. എന്താന്ന് പറയുന്നത് വെച്ചാൽ അവർക്ക് ഗുരുവില്ല, നാമം ജപിക്കില്ല. പക്ഷെ ഞാൻ രാധാറാണിയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഭഗവാനെ കല്യാണം കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അതൊക്കെ ശരിക്കും നമ്മുടെ സമ്പ്രദായത്തിലോ ഒരു സമ്പ്രദായത്തിലോ അങ്ങനെ പറഞ്ഞിട്ടില്ല. നമുക്കൊന്നും ഭഗവാനെ കല്യാണം കഴിക്കാനുള്ള യോഗ്യത പോലും ഇല്ല. അതൊക്കെ എന്താ പറയാ അത്രയും ഉയർന്ന നിത്യസിദ്ധരാണ് ഭഗവാന്റെ പാർശ്വന്മാരതൊക്കെ. ഓരോ ഭാവം നമുക്ക് ഉണ്ടാവാം, പക്ഷെ അത് നമ്മൾ ഒരിക്കലും പ്രദർശിപ്പിക്കാൻ പാടില്ല. ഒരു ഭാവത്തിലുള്ള ഡിവോട്ടി ഒരിക്കലും അത് പ്രദർശിപ്പിക്കില്ല. അത് വെറും ഒഫൻസ് ആണ്. നമ്മൾ മറ്റുള്ള ആൾക്കാരെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് നമ്മള് അത് അങ്ങനത്തെ ചെയ്യാൻ പാടില്ല. അപ്പൊ അതൊക്കെ സഹജിയ. അതാണ് അവര് സഹജിയ എന്ന് തന്നെ പറയുന്നത്. ധ്യാന ശ്ലോകം നമുക്കൊന്ന് ജസ്റ്റ് ഈ ശ്ലോകം മാത്രം നോക്കാം, നമുക്ക് സമയമുണ്ടല്ലോ. പറ്റുന്നത് തീർക്കാൻ പറ്റുമോ നോക്കാം. ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. എല്ലാവരും ഒന്ന് ചൊല്ലാം. ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. അപ്പൊ ഭഗവാൻ പൂർണ്ണാണ് അല്ലെ? പൂർണ്ണമത പൂർണ്ണമിതം ഫുള്ള് പൂർണ്ണാണ്. പൂർണ്ണമുദച്യത്തെ ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്നതും പൂർണ്ണമാണ്. പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. അപ്പൊ ഈ ഭൗതിക ലോകത്ത് എങ്ങനെയാ? 2 രൂപയിൽ നിന്ന് 1 രൂപ എടുത്തു കഴിഞ്ഞാൽ 1 രൂപ ഉണ്ടാവും. പക്ഷെ ആധ്യാത്മിക ലോകത്തിൽ അങ്ങനെ ഉണ്ടല്ല. 1-ൽ നിന്ന് 1 എടുത്താൽ 1 തന്നെ നിൽക്കും, പൂജ്യമാവില്ല അവിടെ. കാരണം നമ്മളാണ് ശൂന്യം, ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാനിൽ നിന്ന് എന്ത്? ഇപ്പൊ ഈ ഭൗതിക ലോകം ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അപ്പൊ മായാവാദികൾ എന്താ പറയുന്നത്? ബ്രഹ്മസത്യ ജഗൻ മിഥ്യ, ജഗത്ത് മിഥ്യയാണെന്ന് അവർ പറയുന്നത്, തെറ്റാണെന്ന്. എങ്ങനെയാണ് തെറ്റാവുക? കാരണം ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ ജഗത്ത് അല്ലെ? ഭഗവാന്റെ സൃഷ്ടി ഒരിക്കലും തെറ്റാവില്ല.
ശരിയാണ്, താൽക്കാലികമാണ് ഈ ഭൗതിക ലോകം, പക്ഷെ അശാശ്വതമാണ്. ദുഃഖാലയം അശാശ്വതമാണ്. പക്ഷെ ഒരിക്കലും അത് തെറ്റല്ല, ഫേക്ക് അല്ല. അത് ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാൻ ഈ ലോകം സൃഷ്ടിച്ചപ്പം അതും പൂർണ്ണമാണ്. ഭഗവാൻ ഈ ലോകം സൃഷ്ടിച്ചതിന് ശേഷം ഭഗവാൻ പൂർണ്ണമായി തന്നെ നിലനിൽക്കുന്നു. ഭഗവാൻ ഒരിക്കലും ഡിഫക്റ്റ് ഉണ്ടാവുന്നില്ല. അപ്പം വേറെ ഒരു ആപ്പിളോ എന്തെങ്കിലും ഓറഞ്ച് അതിന്റെ ഒരു ഭാഗം നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴും ഡിഫക്റ്റ് ആണ്, അതൊരിക്കലും ഫുള്ളാവില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാനിൽ നിന്ന് എന്ത് സൃഷ്ടിച്ചാലും അത് പൂർണ്ണം. ഓം പൂർണ്ണമത, ഓം പൂർണ്ണമായ പൂർണ്ണത. പൂർണ്ണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും പൂർത്തിയായി, അത് ആ സമ്പൂർണത പൂർണ്ണമായും പൂർത്തിയായി. ശില പ്രഭുപാദ പ്രാർത്ഥനകളുടെ ഉദ്ദേശം മനസ്സിലാക്കുക. പരമദിവ്യത്തെ പുരുഷന് എങ്ങനെ സമ്പൂർണ്ണ സത്യമാണ്, ഭൗതിക ലോകത്തെ പൂർത്തിയാക്കി മനുഷ്യരൂപം സമ്പൂർണ്ണ സൗകര്യം വാഗ്ദാനം ചെയ്യുന്നു. മനുഷ്യന് ഇപ്പൊ നമുക്ക് എത്ര പേർക്ക് ഇങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്, അപ്ഗ്രേഡ് ചെയ്യണം, ഒരുപാട് പ്രാവശ്യം അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട്, ഈവൻ വാട്സപ്പ് എന്ത് തന്നെ ആയാലും, ഇവിടെ ഫോണായാലും അല്ലെ, ഒരുപാട് അപ്ഗ്രേഡേഷൻ വരുന്നത്. എന്തുകൊണ്ടാ? മനുഷ്യൻ സൃഷ്ടിക്കുന്നതൊന്നും പൂർണ്ണമല്ല. നമ്മളിപ്പം പണ്ട് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ഉണ്ടാവുമ്പോ ലാൻഡ് ലൈൻ ഉണ്ടായി അല്ലെ, ലാൻഡ് ഫോൺ, പിന്നെ മൊബൈൽ ഫോൺ ഉണ്ടായി, പിന്നെ അതന്നെ ഒരുപാട് തരം അല്ലെ, പണ്ടത്തെ നോക്കിയ, പിന്നെ ഇപ്പോൾ ഐഫോൺ വരെയുള്ള മാറ്റങ്ങൾ. എന്തുകൊണ്ടാ? മനുഷ്യർ തൃപ്തരല്ല അല്ലെ, ചെറിയ ഫോണുകളുടെ വലിയ സ്ക്രീൻ വേണം, ടച്ച് വേണം, അത് വേണം, ഇത് വേണമെന്ന് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഭഗവാൻ സൃഷ്ടിച്ചതിൽ ഒരു മയിൽപ്പീലി എടുത്ത് നോക്കിയാൽ മതി അല്ലെ, ഭഗവാന്റെ സൃഷ്ടി എന്തൊരു ഭംഗിയായിട്ടാ ഭഗവാൻ അതിലെ ആ കളറ്, മയിൽപ്പീലിയുടെ കളറ് നമ്മൾ ഒരിക്കലും എന്താ പറയാ പെയിന്റ് അടിച്ചാൽ പോലും അത് പറ്റില്ല. പിന്നെ ഒരു നല്ലൊരു പുഷ്പം, നമ്മളത് ആ വാസന നല്ലൊരു, അതൊക്കെ ഭഗവാന്റെ ആ ഒരു സൃഷ്ടി അല്ലെ. അപ്പൊ ഒരിക്കലും ഭഗവാന്റെ സൃഷ്ടിക്ക് ഒരിക്കലും അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് പൂർണ്ണമാണ്. മനുഷ്യ രൂപം തന്നെ സമ്പൂർണ്ണമാണ് അല്ലെ. അത് നമുക്ക് ഇതിൽ നോക്കാം. പൂർണ്ണമായും എല്ലാം അടങ്ങിയിരിക്കണം. ഭഗവാൻ അരൂപമനാണെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിൽ അവിടത്തെ സൃഷ്ടിയേക്കാൾ കുറവായിരുന്നാൽ പോലും അവിടത്തേക്ക് പൂർണ്ണത കൈവരികയില്ല. സമ്പൂർണമായതിൽ നമ്മുടെ അനുഭവത്തിനകത്തും പുറത്തുമുള്ള എല്ലാം അടങ്ങിയിരിക്കണം. അല്ലാത്ത പക്ഷം അവരുടേത് പൂർണ്ണമാകാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ് അല്ലെ. ഭഗവാൻ അരൂപൻ എന്ന് ആരാ പറയുന്നത്? മായാവാദികൾ. അത് തെറ്റാണ്. നിർഗുണ, നിരാകാരൻ എന്നൊക്കെ അവര് പറയും. പക്ഷെ ഭക്തന്മാരെന്താ പറയുന്നത്? ഭഗവാന് ഭൗതിക ശരീരമില്ല, ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരമാണ്. ഭഗവാന് ശരീരമുണ്ട്. ഓം പൂർണ്ണമത പൂർണ്ണമിതം എന്ന് പറഞ്ഞാൽ എന്താ? ഇതം അസാധാരണമായ ഈ ലോകം. ഈ അസാധാരണമായ ലോകം പോലെ ഭഗവാനിൽ നിന്നുള്ള എല്ലാ ഉത്ഭവങ്ങളും പൂർണ്ണമായും സജ്ജീകരിക്കുന്നു. അപ്പൊ ഈ ലോകത്ത് തന്നെ നമുക്ക് നോക്കാം, സൂര്യൻ കറക്റ്റ് സമയത്ത് ഉദിക്കുന്നു, പിന്നെ ചന്ദ്രൻ അസ്തമിക്കുന്നതും എല്ലാം അല്ലെ, എല്ലാ സീസണും, മഴക്കാലം, വേനൽക്കാലം എല്ലാം ശരിയാണ്. പ്രകൃതി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അതൊക്കെ നമ്മുടെ കർമ്മമാണ്, തിരിച്ചടിക്കുന്നതാണെന്നാ പറയാ. നമ്മൾ പ്രകൃതിയെ കൂടുതൽ ചൂഷണം ചെയ്യുമ്പോൾ പ്രകൃതി അത് തിരിച്ച് നമുക്ക് അതിലേക്ക് വരുന്ന ആ ഒരു കർമ്മഫലം തിരിച്ചു വരുന്നതാണ്. പക്ഷെ അല്ലെങ്കിൽ പണ്ടത്തെ കാലത്ത് ഒന്നും ഇങ്ങനെയുള്ള പ്രകൃതിയുടെ ക്ഷോഭം ഒന്നും ഉണ്ടായിരുന്നില്ല. കുറെ ശാന്തമായിരുന്നു, കാരണം അവരൊന്നും ഒരുപാട് പ്രകൃതിയെ വിഷമിപ്പിച്ചിട്ടില്ല. അപ്പൊ ഭഗവാൻ ഉണ്ടാക്കിയ ഈ ലോകവും പൂർണ്ണമാണ് അല്ലെ. അസാധാരണമായി ഈ ലോകം ഭഗവാനിൽ നിന്നുള്ളതാണ്. അപ്പൊ അതെല്ലാം പൂർണ്ണമാണ്. പൂർണ്ണമുദിച്ച് സമ്പൂർണതയിൽ നിന്നും കിട്ടുന്നത് അത് സ്വയം പൂർണ്ണമാണ്. ഭഗവാൻ സ്വയം പൂർണ്ണമാണ്. കൃഷ്ണനെ മനസ്സിലാക്കുക, പരമദൈവത പുരുഷനെ, പരമോന്നതമായ പൂർണ്ണമായും. അതുകൊണ്ടാണ് ഭഗവാനെ മനസ്സിലാക്കിയാൽ നമുക്ക് തിരിച്ച് വരേണ്ട ആവശ്യമില്ല. ജന്മക്കഴമജമേ ദിവ്യമേവം യോ വേദി തത്വത വ്യക്തദേഹം പുനർജന്മനൈതിമാമേതി സോർജന. തിരിച്ച് ഭഗവാനിലേക്ക് തന്നെ പോകാം. എന്തുകൊണ്ടാ? ജന്മക്കഴമജമേ ദിവ്യം, ഭഗവാന്റെ എന്താ പറയാ അവതാരവും ലീലകളും ഒക്കെ കർമ്മമൊക്കെ ദിവ്യമാണ്, അതീന്ദ്രിയമാണ്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാം പൂർണ്ണമായി. കാരണം 3 സ്റ്റേജ് ഉണ്ട്. എന്താണ് ഭഗവാനെ മനസ്സിലാക്കുന്ന 3 സ്റ്റേജ് ഒക്കെ? ഏതൊക്കെയാ? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മൻ പരമാത്മാവ്. തത്വം യജ്ഞാനം അദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദത്തെ. ഭാഗവതം 1:2-11 പറയുന്നത് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദത്തെ. ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് അല്ലെ, ബ്രഹ്മജ്യോതി. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലുള്ള പരമാത്മാവ് 4 കൈകളോട് കൂടിയില്ല. പക്ഷെ ഭഗവാൻ എന്ന് പറയുന്നത് എന്താ? ഷഡൈശ്വര്യ പൂർണ്ണമുള്ള, അത് ഏറ്റവും ഹയസ്റ്റ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ആനന്ദം നമുക്ക് കിട്ടുന്നത്. പരമസത്യം അറിയുന്ന വിദ്യാസമ്പന്നരായ അതീന്ദ്രിയവാദികൾ ഈ അദൃശ്യ സത്യത്തെ വിളിക്കുന്നത് ബ്രഹ്മം, പരമാത്മാവ് അല്ലെങ്കിൽ ഭഗവാൻ. ഇപ്പൊ ഗുലാബ് ജാമിന്റെ ഉദാഹരണം ആർക്കെങ്കിലും അറിയോ? ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ.
സൂര്യനെ പറ്റി അറിയാം അല്ലെ? സൂര്യരശ്മി, സൂര്യതലം ഇതൊക്കെ. ഈ ബ്രഹ്മൻ പരമാത്മാ ഭഗവാൻ ഗുലാബ് ജാമുനെ കുറിച്ചിട്ട് ഒരു ഉദാഹരണം ഉണ്ട്, അറിയോ? ഗുലാബ് ജാമുൻ തിന്നു കഴിഞ്ഞിട്ട് ആ കുറച്ച് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും മധുരമുള്ളത് കഴിച്ചാൽ നമുക്ക് അതിന്റെ മധുരം അല്ല ആസ്വദിക്കാനായിട്ട് അത് മാതാജി പറയുന്ന ലാസ്റ്റ് സ്റ്റേജ് ആണ്, ഭഗവാൻ സ്റ്റേജ് ആണ് കഴിക്കുന്നത്. ഇപ്പൊ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുമ്പോഴും നമുക്കൊരു മണം കിട്ടും അല്ലെ? എന്താ പറയാ, നന്നായിട്ട് ആ ഷുഗർ സിറപ്പ് ഒക്കെ ഇതാക്കാൻ ആ ഒരു മണം, അതാണ് ബ്രഹ്മത്തെ പറയുന്നത്. അത് വേഗമായിട്ടുള്ള കാര്യം. പിന്നെ നമ്മൾ ഗുലാബ് ജാമുൻ കാണും, അതാണ് പരമാത്മാവ് ലോക്കലൈസ്ഡ്. പക്ഷെ മാതാജി പറഞ്ഞ അവസാനത്തെ ഗുലാബ് ജാമുൻ കഴിച്ചു കഴിഞ്ഞാൽ, രുചി കിട്ടിക്കഴിഞ്ഞാൽ അതാണ് ഭഗവാൻ കൺസെപ്റ്റ്. അതായത് അത്രയും ആനന്ദം നമുക്ക് ഭഗവാനിൽ നിന്ന് കിട്ടും. പക്ഷെ ബ്രഹ്മൻ പരമാത്മാവ് നമുക്ക് ഒരിക്കലും അത് ആ ലെവലിൽ കിട്ടില്ല. പിന്നെ മാതാജി പറഞ്ഞാൽ ഗുലാബ് ജാമുൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്ത് കഴിച്ചാലും നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. വേറെ ലഡുവോ വേറെ എന്തെങ്കിലും മധുരമുള്ള കഴിച്ചാലും, കാരണം ഗുലാബ് ജാമുനിലെ മധുരം അത്രയും നമ്മുടെ വായിൽ, അതാണ് പരം ദൃഷ്ടാനിവർത്തന്റെ ഒരു ഹയർ ടേസ്റ്റ് കിട്ടും അല്ലെ? പിന്നെ നമുക്ക് തിരിച്ചു വരാൻ തോന്നും. അതുപോലെയാണ് മഹാമന്ത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വേറൊന്നും ജപിക്കാൻ തോന്നില്ല, അല്ലെങ്കിൽ വേറൊന്നും ചെയ്യാൻ തോന്നില്ല. ഭഗവാന്റെ അത്രയും ആനന്ദാണ് അവിടെ നമുക്ക് കിട്ടുന്നത്. ഭൗതിക ലോകം എങ്ങനെ പൂർണ്ണമാണെന്ന് മനസ്സിലാക്കാം. ഈശ്വരവാദികൾ ഈ ലോകത്ത് ധാരാളം കാര്യങ്ങൾ ശരിയാണെന്ന് മനസ്സിലാക്കും. നിരീശ്വരവാദികളോ ധാരാളം തെറ്റുണ്ടെന്ന് കരുതുന്നു. ഉദ്ദേശവുമായി ബന്ധപ്പെട്ട് രൂപകൽപ്പന കാണുന്നതിന്റെ പ്രാധാന്യം. ജയിൽ, ആശുപത്രി, ഒരു പുസ്തകം എഴുതാൻ ഫോൺ ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പം ഭൗതിക ലോകത്തെ ഈ ജയിലോട് എന്തുകൊണ്ടാ സാദൃശ്യപ്പെടുത്തുന്ന അറിയോ? ഭൗതിക ലോകം ജയില് പോലെയാണെന്നാ പറയാം. എന്തുകൊണ്ടായിരിക്കും? നമ്മളൊക്കെ തെറ്റ് ചെയ്തത് കൊണ്ട് ഇവിടെ ജനിച്ച ഈ ലോകം ഒരു ജയിലാണ്. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ജയിലിലൊക്കെ തെറ്റ് ചെയ്ത ആൾക്കാരെ കൊണ്ടിടുക. അപ്പൊ മാതാജി പറയുന്നത് നമ്മളും തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് തെറ്റാണ് നമ്മൾ ചെയ്തത് ഈ ഒരു ഭൗതികമായ ലോകമായ ജയിലിലേക്ക് വരാൻ കാരണം? ഭഗവാനെ മറന്ന് ഭഗവാനെ മറന്ന് ജീവിച്ചുകൊണ്ട് നമ്മൾ ഈ ജയിലിൽ വന്നു. അപ്പൊ എങ്ങനെയാണ് തെറ്റ് ചെയ്തവരെ ജയിലിൽ കൊണ്ടിടുന്ന പോലെ നമ്മളെ ഇവിടെ കൊണ്ടിട്ടു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജയിലിലാണ് പറയുന്നത്. പിന്നെ വേറെ പിന്നെന്താ കാരണം ഈ ഭൗതിക ലോകം ജയിലാണെന്ന് പറയുന്നത്? കാരണം അത് അപ്പം ഈ ജയിലിൽ അതുപോലെ തന്നെ ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ ഈ ഭൗതിക ലോകത്തും ദുഃഖങ്ങളുണ്ട്. പക്ഷെ ജയിലിൽ കൊണ്ടിടുന്നതിന്റെ ഉദ്ദേശം എന്താ? ജയിലിന് പുറത്തൊരു ലോകം ഉണ്ടെന്നുള്ള ജയിലിലുള്ളവർക്ക് അറിയത്തില്ല. അപ്പൊ ഭഗവാന്റെ ലോകം അതും ഒരു കാരണം. ഓക്കെ, നന്നായി വരാൻ, നന്നായിട്ട് തിരിച്ചു വരാൻ. അപ്പൊ നമ്മൾ പശ്ചാത്തപിക്കും അല്ലെ, ജയിലിൽ പോയി കഴിഞ്ഞ ആൾക്കാര്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പശ്ചാത്തപിക്കുമോ, നമ്മള് ഭഗവാനെ വിട്ട് വന്നു, ഭഗവാന്റെ ലോകത്ത് നിന്ന് തിരിച്ച് ഇവിടത്തേക്ക് വീണ് പോയി എന്നുള്ള ആ പശ്ചാത്താപം മനസ്സിലാക്കി തിരിച്ച് ജയിലിൽ പോയ ഒരു നല്ലൊരു വ്യക്തി തിരിച്ച് ജയിലിലേക്ക് പോവോ ഇല്ലേ? അതുപോലെ നമ്മളും തിരിച്ചിവിടെ വരാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവരും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ. പിന്നെ ജയിലിൽ പോകുമ്പോൾ അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ഡ്രസ്സ് മാറ്റും അല്ലെ? അപ്പൊ അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും, വെള്ള അല്ലെങ്കിൽ ക്രീം കളർ അല്ലെ, എല്ലാവർക്കും ഒരു നമ്പർ ഒക്കെ കൊടുത്തിട്ട്. അപ്പൊ നമ്മളെ പുറത്തുനിന്ന് പോകുമ്പോഴുന്ന ഡ്രസ്സ് അവിടെ മാറ്റി വെച്ചിട്ട് അവിടെ യൂണിഫോം കൊടുക്കും. സ്ത്രീകൾക്കായാലും സാരി, വെള്ള സാരി അങ്ങനെ ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ കളർ ഡ്രസ് ഇടില്ല. അതുപോലെ ഈ ശരീരം വസ്ത്രമാണ്, വാസാംസ ജീർണാനി യഥാ വിഹായ. അപ്പം നമ്മളെ ആത്മാവ് ഈ ശരീരമാവുന്ന വസ്ത്രം സ്വീകരിച്ചിട്ടാണ് ഈ ഭൗതിക ലോകത്ത് വരുക. പക്ഷെ തിരിച്ച് ജയിലിൽ നിന്ന് പരോളൊക്കെ കിട്ടിയാലേ ജയിലിൽ നിന്ന് മുക്തനായിട്ട് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആ പഴയ ഡ്രസ്സ് ഇട്ടിട്ട് പോകാം. അതുപോലെ നമ്മൾ ആത്മീയമായ ശരീരം കൊണ്ട് തിരിച്ച് ഭഗവാനിലേക്ക് പോകാം. പിന്നെ ജയിലിൽ എങ്ങനെയാണ്, കുറച്ച് VIP ആൾക്കാരുണ്ടാവും. അതായത് വേറെ പറയുന്നില്ല, കുറച്ച് വലിയ ഉയർന്ന ഇതിലുള്ള ആൾക്കാരൊക്കെ കുറച്ച് നല്ല സൗകര്യമുള്ള ജയിലിലേക്കും, പിന്നെ അങ്ങനെയാണ് അവിടെ കാറ്റഗറി ഉണ്ട്. അതുപോലെ ഇവിടെയും ഫസ്റ്റ് ക്ലാസ് ജയിൽ, സെക്കൻഡ് ക്ലാസ്, തേർഡ് ക്ലാസ്, എന്താ പറയാ, ചില ആള് 3 ബെഡ്റൂമുള്ള 3 BHK, 2 BHK, 1 BHK ഒക്കെ ജീവിക്കുന്നത് പോലെ. പക്ഷെ ജയില് തന്നെയാണ്. അപ്പൊ അതുപോലെ കുറെ കാരണങ്ങളുണ്ട് ഇതിന്റെ ജയിലാന്ന് പറയുന്നത്. പിന്നെ ജയിലിൽ നമ്മള് കയ്യിലൊക്കെ കയ്യാമൊക്കെ വെക്കും അല്ലെ, ഹാൻഡ് കപ്സ്. അതുപോലെ ഇവിടെയും ജന്മമൃത്യുജരാവ്യാധിയായ ബന്ധനത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ അതൊരു ഉദാഹരണമാണ്. പിന്നെ ഒരു പുസ്തകം എഴുതാൻ ഫോണ് വേണ്ട ആവശ്യമില്ല. ഇപ്പൊ പേപ്പർ വെയിറ്റിന് പകരം ഫോണ് നമ്മൾ വെച്ചു കഴിഞ്ഞാൽ ആ ഫോണിന് ഉപയോഗമില്ലാതെ. അപ്പൊ അതുപോലെ മനുഷ്യ ശരീരം കിട്ടിയിട്ട് നമ്മള് ഭൗതിക ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പോകാൻ പാടില്ല. പ്രകൃതിയിൽ നിന്ന് ഈ ലോകത്തിന്റെ സമ്പൂർണതയുടെ ഉദാഹരണങ്ങൾ. അപ്പൊ ഇത് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞത് അല്ലെ, സൂര്യനെ ഉദിക്കുന്നതും ചന്ദ്രൻ അതൊക്കെ പ്രകൃതിയുടെ സമ്പൂർണതയാണ്. പിന്നെ അമ്മയും കുഞ്ഞും
അതൊക്കെ നമ്മള് എന്താ പറയാ നിരീശ്വരവാദികളോട് നമുക്ക് പറയാം അല്ലെ, എങ്ങനെയാണ് ആ കുഞ്ഞ് 9 മാസം അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് അല്ലെ എങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് അതിന് ഭക്ഷണം കിട്ടുന്നത്, എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നത്, എങ്ങനെയാ ആരാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അത് എന്തായാലും ഭഗവാൻ തന്നെ, കാരണം വേറെ ആയിരിക്കും അത് അകത്ത് പോയിട്ട് കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാനോ ഒന്നും പറ്റില്ല. അപ്പം നമ്മുടെ കപിലദേവിന്റെ ആ 31-ാമത്തെ അല്ലെ 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട് ആ ആത്മാവിന് എങ്ങനെയാണ് ആ ആത്മാവ് വളരുന്നത് ഒക്കെ. അതൊക്കെ ഭഗവാന്റെ സൃഷ്ടിയാണ്. എല്ലാം പൂർണ്ണമാണ്, പൂർണ്ണമിതം. സമുദ്രജലം വളരെ അധികമാണെങ്കിലും ജലക്ഷാമം ഉണ്ടാകുമ്പോൾ നിങ്ങൾ കൃഷ്ണന്റെ സഹായം തേടുന്നു. കൃഷ്ണൻ ജലത്തെ ബാഷ്പീകരിക്കും. കൃഷ്ണൻ അതിനെ മേഘമാക്കും. പിന്നെ താഴെ വീഴുമ്പോൾ അത് മധുരമാക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല. എല്ലാം പൂർത്തിയായി. അതൊരു ഉദാഹരണം പ്രഭുപാദർ പറയുന്നത്. അപ്പം ജലം എന്താ പറയാ, സമുദ്രത്തിലെ ജലം ഉപ്പുണ്ട്, അപ്പൊ അത് നമുക്ക് കുടിക്കാൻ പറ്റില്ല. പക്ഷെ അതേ ഭഗവാൻ സൂര്യരശ്മിയിൽ അതിനെ എന്താ പറയാ അവർ ഇവാപറേഷൻ ചെയ്തിട്ട് അത് തിരിച്ചു പോയി, അത് മേഘായി, പിന്നെ അത് മഴയായി വീഴുമ്പോൾ അത് മധുരമായി അല്ലെ. അപ്പൊ അതൊക്കെ പ്രകൃതിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്, അതാരും ചെയ്യുന്നതല്ല, ഭഗവാന്റെ സഹായത്തോടെ അത് ചെയ്യുന്നത്. ഭഗവാനെ ഭയന്നിട്ടാണ് സൂര്യൻ ഉദിക്കുന്നത് എന്ന് പറയും. അങ്ങനെ ഒരു ശ്ലോകമുണ്ട് ഭാഗത്തിൽ അങ്ങനെ പറയുന്നത്. പ്രകൃതിയുടെ ക്രമീകരണം. കുഞ്ഞ് ജനിച്ച ഉടനെ, ഇതാണ് വേറൊരു ഉദാഹരണം. അപ്പൊ പൂർണ്ണമിതം ശ്ലോകം നിങ്ങൾ അത് പറയുമ്പം ഇതൊക്കെ ഉദാഹരണങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒന്ന്, പ്രകൃതിയിലുള്ള ആ പൂർണ്ണത, സൂര്യൻ അതൊക്കെ. 2, അല്ലെങ്കിൽ ആ മഴ പെയ്യുന്നതിനെ പറ്റി, മധുരമാകുന്നത് ജലം. പിന്നെ കുഞ്ഞും അമ്മയും. കുഞ്ഞ് ജനിച്ച ഉടനെ അമ്മയുടെ മുലയിൽ ധാരാളം പാലുണ്ടാകും, അത് പ്രകൃതിയുടെ ക്രമീകരണമാണ്. ജനനത്തിന് മുമ്പ് ഭക്ഷണം കുട്ടിക്ക് ഉടനടി ആവശ്യമുള്ളത് അമ്മയുടെ മുലപ്പാൽ, ഉടനടി പാൽ ലഭിക്കുന്നു. അപ്പം എങ്ങനെയാണ് അത് സാധിക്കുന്നത് അല്ലെ. അപ്പം അത് ഭഗവാന്റെ സൃഷ്ടിയാണ്. അതും എന്താ പറയാ മെഡിക്കൽ ഇതിൽ പറയുന്നുണ്ട്, ഒരിക്കലും അതില് കേടുവരില്ല, ഒരിക്കലും ചൂടാക്കേണ്ട ആവശ്യമില്ല. അതിലെ മധുരം, അതിന്റെ കറക്റ്റ് അളവ് എല്ലാം ഭഗവാൻ അറിയാം അല്ലെ എങ്ങനെയാണ്. പിന്നെ ആദ്യത്തെ 6 മാസം കുഞ്ഞിന് മുലപ്പാല് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ്, വേറെ ഒന്നും കൊടുക്കാൻ പാടില്ല എന്നാണ്. വേറെ ആൾക്കാർ എന്തൊക്കെയോ കൊടുക്കും അവരുടെ മതപ്രകാരം, പക്ഷെ ശരിക്കും അങ്ങനെയൊന്നും കൊടുക്കും. കാരണം കുട്ടിക്ക് അത്രയും പ്രതിരോധ ശക്തി, കുട്ടിയുടെ ബുദ്ധി വികസിക്കാൻ, വളരാൻ വേണ്ടിയൊക്കെ വേണ്ടുന്നത് അതാണ്. അപ്പം അത് ആരാ ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലെ, ഭഗവാന്റെ ആ സൃഷ്ടി. അത് കാരണം കുഞ്ഞിന് വേറെ ഒരു ഭക്ഷണവും ആ 6 മാസം പറ്റില്ല, പക്ഷെ അമ്മയുടെ ആ മുലപ്പാൽ മാത്രമാണ് കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പൊ അതൊരു ഉദാഹരണമാണ് ഭഗവാൻ പൂർണ്ണമാണ് എന്നുള്ളത്. അങ്ങനെ ഈ അസാധാരണമായ ലോകവും സ്വയം പൂർണ്ണമാകും. ഈ ഭൗതിക പ്രപഞ്ചം താൽക്കാലിക പ്രകടനമായ 24 ഘടകങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ പരിപാലനത്തിനും നിലനിൽപ്പിനും ആവശ്യമായതെല്ലാം ഉത്പാദിപ്പിക്കാൻ ക്രമീകരിച്ചിരിക്കുന്നു. അപ്പൊ അത് ഭഗവാന്റെ സൃഷ്ടിയാണ്. മഹത്തത്വം, 24 എലിമെന്റ്സ്, മഹത്തത്വം, ഈ ഭൗതിക പ്രകൃതിയുടെ സത്വരജസ്തമോ ഗുണം, ഇതൊക്കെ ചെയ്യുന്നത് ആരാ? പ്രപഞ്ചത്തിലെ മറ്റൊരു ഘടകവും പ്രപഞ്ചം നിലനിർത്താൻ ബാഹ്യശ്രമം നടത്തേണ്ടതില്ല. ഇതൊക്കെ ഭഗവാന്റെ സൃഷ്ടിയാണ്. മനുഷ്യരൂപം പൂർണ്ണമായ സൗകര്യം പ്രദാനം ചെയ്യും. അപ്പൊ അത് വേറൊരു ഉദാഹരണമാണ് പൂർണ്ണതയിൽ. കാരണം ഭഗവാൻ എല്ലാം ആ മനുഷ്യ ശരീരത്തിൽ എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്, തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത്. ജീവജാലങ്ങളിലെ ബോധത്തിന്റെ പൂർണ്ണമായ പ്രകടനമാണ് മനുഷ്യരൂപം. ജനന മരണ ചക്രത്തിൽ 84 ലക്ഷം ജീവജാലങ്ങളുടെ പരിണമിച്ചതിന്റെ ശേഷം അത് ലഭിക്കുന്നു. ഓക്കെ, ഈ രണ്ടാമത്തെ പിക്ചർ ആർക്കും മനസ്സിലായി എന്താ ഇതെന്ന്? മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം അതിൽ കാണാം. രണ്ടാമത്തെ ഫോട്ടോയിൽ എന്താ ഉള്ളത് മനസ്സിലായോ എന്താന്ന്? ആർക്കും മനസ്സിലായില്ല? നിങ്ങക്ക് എന്താ കാണാൻ പറ്റുന്നേ? ഇലയൊക്കെ കഴിക്കുന്നു. അപ്പൊ എന്താ അവിടെ? അറവുശാലയാണ് അവിടെ. ഓക്കെ, ഒരു അറവുശാലയില് ആടിനെയൊക്കെ കൊണ്ടുപോയി കിട്ടി അവിടെ പ്ലാവില് ഇലയൊക്കെ വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? ആടിനെ അറക്കും. പക്ഷെ മറ്റ ആടുകൾക്കും അത് മനസ്സിലാവോ? അറവുശാലയാണ്, എന്നെ അറക്കാം, അടുത്തത് എന്നെ അറക്കും എന്നുള്ളത് അവർക്ക് അറിയോ? അവർക്ക് മനസ്സിലാവില്ല. അതിന് മുമ്പുള്ള ആടിനെ അറക്കുമ്പോൾ പോലും ആ കരച്ചില് കേട്ടാൽ പോലും അവരെന്ത് ചെയ്യും? അവർ കൂളായിട്ട് അവരാ അതിനൊക്കെ തിന്നിട്ട് എന്താ പറയാ സന്തോഷമായിട്ട് ജീവിക്കും. പക്ഷെ അവരറിയുന്നില്ല അടുത്തത് അവരെ ചൂഴാണെന്നുള്ളത്. പക്ഷെ മനുഷ്യന് ആ തിരിച്ചറിവ് ഉണ്ടാവാൻ പറ്റും അല്ലെ. വേറെ ആൾക്കാർ മരിക്കുന്ന കാണുമ്പം മനസ്സിലാവും, ഞാനും ഒരു ദിവസം പോകേണ്ടതാണ്, അല്ലെങ്കിൽ എനിക്കും
സദാ ദേഹാന്തര പ്രാപ്തി ദേഹിനോസ്മിനി യഥാ ദേഹേ കൗമാരം യൗവനം ചര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. അപ്പൊ എന്തായാലും എനിക്കും ദേഹാന്തര പ്രാപ്തി നടക്കും എന്നുള്ള ആ ബോധം, ആ ഒരു അവബോധം നമുക്ക് മനുഷ്യർക്ക് ഉണ്ടാവാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ കൃഷ്ണാബോധമൊക്കെ ചെയ്തിട്ട് നല്ലൊരു ജീവിതത്തിന് വേണ്ടി തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ മൃഗങ്ങൾക്ക് അത് പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് മനുഷ്യജന്മം അത്രയും ദുർലഭം, മാനവജന്മം വെരി റെയർ ആയിട്ട് കിട്ടുന്നതാണ്. കാരണം 84 ലക്ഷത്തിന് വെച്ചിട്ട് എത്ര ലക്ഷമാണ് മനുഷ്യജന്മം ഉണ്ടാവുക? 4 ലക്ഷം. 4 ലക്ഷം. ചതുർലക്ഷാനി മാനവ, അത് ഏറ്റവും കുറവാണ്. അതുകൊണ്ടാണ് മനുഷ്യജന്മം ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ജന്മത്തിൽ മാത്രമേ നമുക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റൂ. പൂർണ്ണസ്യ പൂർണ്ണമാതായ അനേക സമ്പൂർണ്ണ ഘടകങ്ങൾ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണെങ്കിലും പൂർണ്ണമേവാവശിഷ്ടേ, ഭഗവാനിലെ പൂർണ്ണത നിലനിൽക്കുന്നു. അപ്പൊ എല്ലാ പൂർണ്ണം ഭഗവാനെ, ഇപ്പൊ ഒരു അമ്മയും കുഞ്ഞും ഭഗവാന്റെ സൃഷ്ടിയാണ്. ആ മുലപ്പാൽ ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ. സൂര്യൻ എങ്ങനെയാണോ മഴയുണ്ടാക്കുന്നത്, അതൊക്കെ ഭഗവാന്റെ സൃഷ്ടിയാണ്. എല്ലാം ഭഗവാൻ പൂർണ്ണമായിട്ട് ഉണ്ടാക്കിയതിന് ശേഷവും ഉത്ഭവിക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ പിന്നീടും സമ്പൂർണതയിൽ നിലനിൽക്കുന്നു. അത് ഭഗവാനിൽ നിന്ന് ഒന്നും കുറയുന്നില്ല, ഒന്നും കുറയുന്നില്ല. അപ്പൊ അതാണ് ഭഗവാന്റെ ആ പ്രത്യേകത, അല്ലെങ്കിൽ സമ്പൂർണ്ണ. പൂജ്യം മാത്രം ഏത് തരം ദൈവമാണ് പ്രഭുപാദർ പറയുന്നത്? ആത്മീയ ലോകത്ത് ഒന്ന് പൂർണ്ണമാണ്. നിങ്ങൾ മുഴുവൻ എടുത്താൽ അത് അപ്പോഴും ഒന്നാണ്. അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പാവമസ്തിഷ്കം അവർ ഭൗതികമായി ചിന്തിക്കുന്നു. ഒന്ന് പൂർണ്ണമാകുകയും ഒരെണ്ണം എടുത്തു മാറ്റുകയും ചെയ്താൽ അത് പൂജ്യമാറുന്നു. ഭൗതിക ലോകത്ത് എങ്ങനെയാ? ഒന്നിൽ നിന്ന് ഒന്നെടുത്താൽ പൂജ്യമായിരിക്കും. പക്ഷെ ആത്മീയ ലോകത്തിൽ ഒന്നിൽ നിന്നൊന്നെടുത്താൽ ഒന്ന് തന്നെ ഇഷ്ടമാവും. കാരണം അതാണ് ഭഗവാന്റെ പൂർണ്ണത. പൂജ്യം മാത്രം ഏതു തരം ദൈവമാണ്? ഉപനിഷത്ത് പറയുന്നു, പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവാവശിഷ്യതേ. പൂർണ്ണമായതിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായത് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായത് അവശേഷിക്കും. അപ്പൊ ഇതാണ് ഈ ഡെഫിനിഷൻ, ഈ മന്ത്രത്തിന്റെ ഡെഫിനിഷൻ ഇതാണ്. പൂർണ്ണമായതിൽ നിന്നും പൂർണ്ണമായത് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായത് അവശേഷിക്കും. മനസ്സിലായില്ലേ? അതാണ് ഭഗവാൻ. പക്ഷെ ഭൗതിക ലോകത്ത് അങ്ങനെയല്ല. കോടിക്കണക്കായ വിസ്തരണത്തിന് ശേഷവും കൃഷ്ണൻ തന്നെയായിട്ട് നിൽക്കുന്നു. പൂർണ്ണാവിശിഷ്യത. സമ്പൂർണായ ഭഗവാൻ കൃഷ്ണൻ കോടിക്കണക്കായ വിസ്തരണത്തിന് ശേഷവും കൃഷ്ണനായി തന്നെ നിൽക്കുന്നു. അപ്പൊ ഭഗവാൻ എത്ര അവതാരങ്ങളുണ്ട്? കോടിക്കണക്കിന്. എന്തിനോടാണ് അത് സാദൃശ്യപ്പെടുത്തുന്നത്? സമുദ്രത്തിലെ തിരമാലയോട്. സമുദ്രത്തിലെ തിരമാല അല്ലെ? സമുദ്രത്തിലെ തിരമാല നിങ്ങൾക്ക് എണ്ണാൻ പറ്റുമോ? ഇല്ല. പിന്നീട് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ ഭഗവാന് നമ്മളിപ്പം ദശാവതാരം ഉണ്ടെന്നോ അല്ലെങ്കിൽ 22 അവതാരങ്ങൾ ഭാഗവത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ ഒരു ചെറിയൊരു ഭാഗം മാത്രം. പക്ഷെ ഒരുപാടുണ്ട് അല്ലെ ഭഗവാന്റെ അവതരണങ്ങൾ. എങ്ങനെയാണോ ഒരു സമുദ്രത്തിലെ തിരമാലകൾ വരുന്ന പോലെ ഭഗവാൻ എല്ലാം ഭക്ഷിക്കും, പക്ഷെ എല്ലാം നിങ്ങൾക്ക് പ്രസാദമായി സൂക്ഷിക്കാം. അതൊരു ഉദാഹരണം. ഭഗവാനെ നിവേദിച്ചതിന് ശേഷം എന്തെങ്കിലും അതിൽ നിന്ന് കുറയോ? ഇല്ല. അതുപോലെ തന്നെ നമുക്ക് തിരിച്ച് ഭഗവാൻ നൽകുന്നു. അതാണ് ഭഗവാന്റെ പൂർണ്ണത. പക്ഷെ നമ്മൾ കഴിക്കുമ്പോ എങ്ങനെയാ? ഉദാഹരണത്തിന് ഒരിക്കൽ സച്ചിമാത ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചു പോയി. അപ്പൊ സന്യാസം സ്വീകരിച്ചാലും അമ്മയ്ക്ക് മകൻ തന്നെ അല്ലെ? അപ്പൊ ഒരു സന്യാസിക്ക് അമ്മയെ കാണാം, പക്ഷെ ഭാര്യയോ വേറെ സഹോദരന്മാരെയോ ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു ഇടയ്ക്കിടയ്ക്ക് സച്ചിമാതാവിന്റെ അടുത്ത് പോവായിരുന്നു. പക്ഷെ പിന്നീട് ജഗന്നാഥ്പുരിയിൽ പോയതിനു ശേഷം പോകാൻ പറ്റില്ല. അപ്പൊ ആ സമയത്ത് സച്ചി മാതാവ് മഹാപ്രഭുവിന് വേണ്ടിയിട്ട് ഒരുപാട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നിവേദിക്കും. സച്ചി മാതാക്ക് കൃഷ്ണ ബൽറാം ഡീറ്റീസ് ഉണ്ട്. കൃഷ്ണ ബൽറാമിനെ നിവേദിക്കും. എന്നിട്ട് അമ്മ ഇങ്ങനെ ഓർക്കും, എന്റെ മകൻ കഴിക്കുന്നത് പോലെ, അതായത് മഹാപ്രഭു കഴിക്കുന്നത് പോലെ. അപ്പൊ മഹാപ്രഭു ശരിക്കും അവിടെ വന്ന് അവിടുന്ന് കഴിക്കും. പക്ഷെ കഴിച്ചു കഴിഞ്ഞിട്ടാകുമ്പോ മഹാപ്രഭു പാത്രമൊക്കെ അവിടെ കാലിയാക്കിയിട്ട് വെക്കും. സച്ചിമാതാവ് കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോയി നോക്കുമ്പോൾ എല്ലാം കാലിയായിരിക്കും പാത്രം. അടുക്കളയിൽ പോയി നോക്കുമ്പോൾ അവിടെയൊക്കെ ഫുള്ളായിട്ടുണ്ടാവും. എല്ലാ ചട്ടിയൊക്കെ ഫുള്ളായിട്ട് തന്നെ ഉണ്ടാവും. അപ്പൊ മാതാവൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഞാൻ ഓഫർ ചെയ്തോ ഇല്ലേ, എനിക്ക് ഓർമ്മയില്ല. എന്നിട്ട് പിന്നീടും പാത്രമൊക്കെ കഴുകിയിട്ട് ആദ്യം ഓഫർ ചെയ്യും. അതുപോലെ ആദ്യം നിമായി വന്നിട്ട് കഴിച്ചിട്ട് തിരിച്ച് കിച്ചണിൽ പോയി നോക്കുമ്പോൾ ആദ്യം ഫുള്ളായിട്ടുണ്ടാവും. അപ്പൊ അത് ഭഗവാന്റെ പൂർണ്ണ സൃഷ്ടിയാണ്. അല്ലെങ്കിൽ ഭഗവാൻ കഴിച്ചതിന് ശേഷം ഒരു ഉദാഹരണം അല്ലെ, അക്ഷയപത്രത്തിന്റെ കഥ അറിയില്ലേ? ദുർവാസാമുനിയല്ലേ വന്നത് അല്ലെ? ശിഷ്യന്മാര് എല്ലാവരും ഭഗവാൻ ഒരു ചെറിയ കഷ്ണം എന്താ പറയാ ചോറോ അല്ലെ ചീരയുടെ കഷ്ണം കഴിക്കുമ്പോഴേക്കും എല്ലാവരുടെയും വയറ് നിറഞ്ഞു.
യസ്മിൻ തുഷ്ടി ജഗത് തുഷ്ടി. ഭഗവാൻ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ള. അപ്പൊ ഭഗവാൻ കൃഷ്ണനായി എന്തെങ്കിലും നിവേദിച്ചാൽ ഭഗവാൻ കഴിക്കും. പക്ഷെ എല്ലാം നമുക്ക് പ്രസാദമായി അവശേഷിക്കും. അതെങ്ങനെ? പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവ അവശിഷ്യതേ. ഇത് ദൈവത്തിന്റെ ശക്തിയാണ്. അവിടുന്ന് എല്ലാം ഭക്ഷിക്കും, പക്ഷെ എല്ലാം നിങ്ങൾക്ക് പ്രസാദമായി സൂക്ഷിക്കും. അതുപോലെ തന്നെ ഭഗവാൻ തിരിച്ചു തരും. അതാണ് ഭഗവാന്റെ പൂർണ്ണത. നമ്മുടെ അങ്ങനെയല്ല അല്ലെ? ഇന്ദ്രിയ സംതൃപ്തി, നിത്യാധാരണ, പ്രകൃതിയുടെ വിഭവങ്ങൾ ഉപയോഗിച്ച് ഇന്ദ്രിയാസ്വാദനത്തിന് സമ്പൂർണ്ണ ജീവിതം സൃഷ്ടിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. സമ്പൂർണ്ണരുടെ മിഥ്യാപരമായ പ്രതിനിധാനത്തിന് നമ്മെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഇന്ദ്രിയ സംതൃപ്തി നമുക്ക് ഒരിക്കലും സന്തോഷം തരില്ല. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ ഋഷികേശ സേവനം ഭക്തിരിച്ചത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ നമ്മൾ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് സന്തോഷം കിട്ടും. ഇപ്പം കളിപ്പാട്ടക്കാരുമായി കളിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി ചെയ്യാനേ പറ്റും. പക്ഷെ അത് ഭഗവാൻ, നമ്മൾ വേറെ ഒരു ഡിവോട്ടി ഉണ്ടായിരുന്നു. അപ്പൊ പണ്ട് ജഗന്നാഥന് ഒരു സ്ട്രോളർ എന്താ, നമ്മളിങ്ങനെ കുട്ടീനെ ഇരുത്തിട്ട് അവിടെ ഇങ്ങനെ ഉന്തി കൊണ്ടുപോകുന്നത്. അപ്പൊ അതിങ്ങനെ കൊണ്ടുപോയപ്പോ ഒരു ഡിവോട്ടി അത് കണ്ടിട്ട് ചോദിച്ചു, ഇതുപോലെ ഒന്ന് എനക്കും വാങ്ങണം, എന്റെ ഗൗർമിത്തായി ഇരുത്തിയിട്ട് നഗരസങ്കീർത്തനം നടത്താനാണ്. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു, പ്രഭു എല്ലാം എന്താ ഭഗവാന്റെ സേവക്ക് ഉപയോഗിക്കാനാണ് നോക്കുന്നത്. നമ്മള് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട്, ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അത് അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ ഈസിയാണെന്നെല്ലാം വരച്ചിട്ട് അവിടെ ചെയ്തപ്പോ അത് ഭഗവാനെ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ആ പ്രഭു ചിന്തിക്കുന്നത്. അപ്പൊ അതാണ് ആത്മീയേന്ദ്രിയ തൃപ്തി വാഞ്ച കാരണ കാം. നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് ചെയ്യുന്നത് കാമം. കൃഷ്ണേന്ദ്രിയ തൃപ്തി വാഞ്ച കാരണ പ്രേം. കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താതെ പ്രേമം. നിങ്ങളുടെ ജീവിതത്തിലെ അപൂർണത പ്രതിഫലിക്കാൻ 8 മണിക്ക് ക്ലാസ് ഉണ്ടായിരിക്കെങ്കിലും സദാചാര ക്ലാസ് ഉണ്ടോ? ഇല്ല, എന്താ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു? അതെങ്ങനെ സാധിക്കും? ഈ ഏതാ സദാചാർ ക്ലാസ് ഉണ്ട് മാതാജി ഇന്ന്. അതെല്ലാ ദിവസവും, എല്ലാ വ്യാഴാഴ്ച ഉള്ളത്. 8 മണിക്കാ? 8 മണിക്കാ മാതാജി. നിങ്ങളൊക്കെ ഉണ്ടോ അതില്? ഇടയ്ക്ക് കേറാറുണ്ട്. ഞങ്ങളിടയ്ക്ക് കയറും. ഓക്കെ. ഞാനിപ്പോ ഇത് വേഗം തീർക്കാം, കഴിയാനായി. അപ്പൊ ഈശോപനിഷത്തിലെ ദാനത്തിലൂടെ നമ്മുടെ ജീവിതം പൂർണ്ണമാക്കാൻ എങ്ങനെ നമ്മളെ സഹായിക്കുന്നു? കാരണം നമ്മള് ഈ ഒരു ശ്ലോകം അല്ലെ, ഓം പൂർണ്ണ, ഭഗവാൻ പൂർണ്ണമാണ്. അപ്പൊ പൂർണ്ണത്തിനെ പൂജിച്ചാൽ നമുക്കും പൂർണ്ണത കിട്ടും. പൂർണ്ണത കിട്ടുക പറഞ്ഞാൽ മോക്ഷപ്രാപ്തി മാത്രമല്ല, ഭഗവാന്റെ ശുദ്ധ ഭക്തിയുത സേവനം അല്ലെ. ഇത്രയും കാലം നമ്മൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ യന്ത്രം പോലെ അതിന്റെ ഭാഗമായ ഒരു ചെറിയ സ്ക്രൂ യന്ത്രത്തെ ഒരു പ്രത്യേക സ്ഥലത്ത് യോജിപ്പിച്ചു നിർത്തുമോ എന്നതാണ് സ്ക്രൂവിന്റെ പൂർണ്ണത. അപ്പോൾ അതിന് മൂല്യമുണ്ട്. അത് യന്ത്രത്തിന്റെ സ്പർശനത്തിന് പുറത്താണെങ്കിൽ അതിനൊരു മൂല്യവുമില്ല. അപ്പൊ ഒരു വലിയൊരു യന്ത്രം, അതിനൊരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഇളകി വീണ് കഴിഞ്ഞാൽ ആ യന്ത്രം പ്രവർത്തിക്കില്ല. പക്ഷെ ആ സ്ക്രൂ ആ യന്ത്രത്തിനോട് യോജിച്ച് നിന്നാ അതിന് വാല്യൂ ഉണ്ട്. ഇപ്പൊ നമ്മുടെ കൈ അതുപോലെ തന്നെ, ആ കൈ നമ്മുടെ ശരീരത്തിന്റെ കൂടെ ഉണ്ടാവുമ്പോൾ അതിന് വാല്യൂ ഉണ്ട്. ഇപ്പൊ കൈ അറ്റുപോകും. ചില ആൾക്കാർക്ക് ആക്സിഡന്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നിട്ട് മുറിച്ചു മാറ്റേണ്ട വന്നു കഴിഞ്ഞാൽ ആ കൈ പിന്നെ ഉപയോഗം ഉണ്ടായില്ല. അതുപോലെ നമ്മള് ഭഗവാന്റെ കൂടെ ഉണ്ടാവണം. നമ്മള് ഭഗവാന്റെ കൂടെ ഉണ്ടാവുമ്പോ നമുക്കൊരു വാല്യൂ ഉണ്ടാവും. നമ്മളൊക്കെ പൂജ്യങ്ങളാണ്, ഭഗവാനാണ് ആ ഒന്ന്. ആ പൂജ്യത്തിന് മുമ്പിൽ ഒന്നിട്ടാലേ അതിനൊരു വാല്യൂ ഉണ്ടാവും. അതുപോലെ നമ്മളും മമേ വംശോ ജീവലോകെ ജീവഭൂത സനാതന, നമ്മളും ഭഗവാന്റെ അംശമാണ്. നമ്മൾ ഭഗവാന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് അതിനെ മൂല്യം ഉണ്ടാവും. അതിനാൽ നമ്മൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാലത്തോളം നമ്മൾ സമ്പൂർണ്ണ ഘടകങ്ങളാണ്, അല്ലെങ്കിൽ ഉപയോഗശൂന്യമാണ്. അപ്പൊ അതാണ് പ്രഭുപാദർ പറയുന്നത്, നമ്മളെപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ടാവണം. പ്രചാരണ പരിശീലന ലക്ഷ്യങ്ങൾ പലപ്പോഴും പരമോന്നതനായ ഈശ്വരന്റെ അസ്തിത്വത്തിന്റെ തത്വം ഒരു ഓം പൂർണ്ണമത എന്ന പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ പരമാത്മാവിന്റെ ആത്മീയ ശക്തിയുടെ സ്വഭാവം പൂർണ്ണമേവാവിശിഷ്യതയെ സംബന്ധിച്ചിടത്തോളം അത് ജസ്റ്റ് ചർച്ച ചെയ്യേണ്ടതാണ്. ശാസ്ത്രചക്ഷുസ ഒരു അസാധാരണമായ ലോകത്തിന്റെ സമ്പൂർണ്ണ സ്വഭാവം ഉദാഹരണങ്ങളോടെ ചർച്ച ചെയ്യുക. പൂർണ്ണമത, പൂർണ്ണമിതം, പൂർണ്ണാത്മൂർണ്ണ. ഓക്കെ, അത് ജസ്റ്റ് ഡിസ്കഷൻ ചെയ്യേണ്ടതാണ്. അപ്പൊ നമുക്കിപ്പോ മനസ്സിലായല്ലോ ഈ ശ്ലോകത്തിന്റെ ഉദ്ദേശം. ഭക്തിയുത സേവനം, അതാണ് യഥാർത്ഥ പൂർണ്ണത. സാമൂഹികമോ രാഷ്ട്രീയമോ സാമുദായികമോ അന്തർദേശീയമോ ഗൃഹാന്തരമോ ആകട്ടെ, ഈ ലോകത്തിലെ എല്ലാ സേവനങ്ങളും സമ്പൂർണ്ണമായി പൊരുത്തപ്പെടുന്നതുവരെ അപൂർണമായി തുടരും. അപ്പൊ ഭഗവാന്റെ സേവയിൽ നമ്മളെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയാൽ മാത്രമേ അത് പൂർണ്ണമാകും. പ്രാർത്ഥിച്ച്
അപ്പൊ ഇന്ന് ഈ ഒരു ശ്ലോകം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഭഗവാൻ പൂർണ്ണാണ്. ഭഗവാനിൽ നിന്ന് എന്ത് ഉണ്ടായതിലും പൂർണ്ണാണ്. ഭഗവാനിൽ നിന്ന് പൂർണ്ണ ഉണ്ടായതിനു ശേഷവും ഭഗവാൻ പൂർണ്ണമായി തന്നെ നിലനിൽക്കും. അതിന് കുറെ ഉദാഹരണങ്ങൾ നമുക്കിപ്പോ കണ്ടു. അമ്മയും കുഞ്ഞും, പിന്നെ സൂര്യൻ ൻ്റെത്, പിന്നെ എന്താ പറയാ മഴ പെയ്യുന്നതിനെ പറ്റിച്ച് ഭഗവാൻ സൃഷ്ടിക്കുന്നത്, പിന്നെ ഇതൊക്കെ വനമൂലപ്പാൽ ഉണ്ടാവുന്നത്, ഇതൊക്കെ പൂർണ്ണതയാണ്. ഭഗവാന്റെ പൂർണ്ണ സൃഷ്ടിയെ കുറിച്ച് പറയുന്നതാണ്. അതിനുശേഷവും ഭഗവാൻ പൂർണ്ണമായി തന്നെ നിലനിൽക്കും. നിങ്ങൾക്ക് വായിച്ചു നോക്കാം, ഒരുപാടുണ്ട് അത് വായിക്കാൻ. നമ്മളിപ്പം അടുത്ത ബുധനാഴ്ച കാണുന്നവരെ നിങ്ങൾ ഈ ശ്ലോകം നന്നായിട്ട് വായിച്ചു നോക്കുക. കാരണം ഇത് പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഇതിൽ നിന്ന് കുറെ ചോദ്യങ്ങളും വരും. ശ്രീജ മാതാജി ഇതിന്റെ ചോദ്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തോ? ഒന്ന് പോസ്റ്റ് ചെയ്യോ? ഈശോപനിഷത്തിന്റെ പഠിക്കേണ്ട ക്ലോസ് ബുക്ക് ചോദ്യങ്ങൾ, പിന്നെ ശ്ലോകം അറിയാലോ എല്ലാവർക്കും. അതൊന്ന് പോസ്റ്റ് ചെയ്യണേ. ഹരേ കൃഷ്ണ. ആർക്കും എന്തെങ്കിലും സംശയം ഉണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ക്ലോസ് ചെയ്യാം. മാതാജി ഒരു സംശയമുണ്ട്. പക്ഷെ ഇത് എന്നുവെച്ചാ ഈ ഈശോപനിഷത്തിലെല്ലാം നമ്മൾ മന്ത്രം എന്നല്ലേ മാതാജി പറയുന്നേ? മന്ത്രവും ശ്ലോകവും തമ്മിൽ എന്നാ അപ്പൊ വ്യത്യാസമാണ്? മന്ത്രം ശ്ലോകം, മന്ത്രം എന്ന് പറയുന്നത് ഓം നമ്മൾ ചൊല്ലുന്നുണ്ടല്ലോ, ഓം. ഇതില് അതാണ് മന്ത്രം. ശ്ലോകം എന്ന് പറയുന്നത് അതിൽ ഓം ഉണ്ടാവണമെന്നില്ല. പിന്നെ നമ്മള് ഭാഗവതം ഭഗവത്ഗീതയിലൊക്കെയാണ് ശ്ലോകങ്ങൾ എന്ന് പറയുന്നത്. ഉപനിഷത്തിലെ എപ്പോഴും മന്ത്രങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ മാതാജി. ഉപനിഷത്തല്ലേ ഇത്, അതുകൊണ്ടാണ് ഉപനിഷത്തില് മന്ത്രം എന്ന് പറയുന്നത്. ഭാഗവതം ഭഗവത്ഗീത അതൊക്കെ ശ്ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകം ഈ ഒരു ഇത് പക്ഷെ ഇത് ആദ്യത്തെ മന്ത്രം എന്നല്ല. മന്ത്രം 1 വേറെയാണ്. ഇത് ഇൻവൊക്കേഷൻ എന്നാ അതിന് പറയാം. ഈ ഒരു ഇതിന് ഈ ഒരു ശ്ലോകം. ഈ ശ്ലോകം നമ്മൾ പഠിക്കുക, അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് കുറെ പേര് അതിന്റെ അർത്ഥം കാണാപ്പാഠം പഠിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ചെയ്യേണ്ട. നമുക്ക് മനസ്സിലായ രീതിയിൽ അതിന്റെ അർത്ഥം പറഞ്ഞാൽ മതി. ഒരുപാട് അതിന് കാണാപ്പാഠമായിട്ട് അങ്ങനെ പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പം പിന്നെ നമ്മൾ മറന്നു പോകും പിന്നീട്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിനി എല്ലാ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും മീറ്റ് ചെയ്തിട്ട് നമുക്കത് വേഗം തീർക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.